بسم الله الرحمن الرحيم هو الله الذي لا إله إلا هو الملك القدوس السلام سبحان الله عما يشركون. السلام عليكم ورحمة الله. الحمد لله الحمد لله رب العالمين نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها فكل محدثة بدعة وكل بدعة ضلالة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم والذين يقولون ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما بهمان رايا رشداكلي سهودري سهودرن ماري നമ്മെ ഏവരെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഈ ലോകത്തിൻ്റെ രക്ഷിതാവും കാരുണ്യവാനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ അനുഗ്രഹം കൊണ്ടാണ് വിജ്ഞാനം അന്വേഷിക്കുന്ന, വിജ്ഞാനം കരഗതമാക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് ഇത്തരം ഒരു സദസ്സിൽ ഒത്തുചേരാൻ നമുക്ക് സാധിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നും ഇത് സ്വീകരിക്കുമാറാകട്ടെ. നമുക്കിന്ന് അല്പം ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തെ വിജയിപ്പിക്കുന്ന, സന്തോഷപ്രദമാക്കുന്ന, ആഹ്ലാദപരമാക്കുന്ന സുപ്രധാനമായ ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇന്ന് മനുഷ്യൻ പ്രശ്ന പരിഹാരങ്ങളുടെ ഓട്ടത്തിലാണ്. നമ്മൾ ഈ ടൗണിൻ്റെ അല്പം ഉയരമുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയാൽ എന്തൊരു തിരക്കായിരിക്കും ആളുകൾക്ക്. ആർക്കും ആരോടും ഒന്ന് അല്പസമയം സംസാരിക്കാൻ സമയമില്ല. ആത്മാർത്ഥമായിട്ട് തന്നെ സമയമല്ല, അത്രയും തിരക്കിലാണ്. എന്താണ് ഈ തിരക്കിൻ്റെയൊക്കെ കാരണം, എന്താണ് അവരുടെ വിഷയം എന്ന് പരിശോധിച്ചാൽ ഭൗതികവാദികൾ ജീവിതത്തിൻ്റെ ലക്ഷ്യമായി കണ്ട കാര്യങ്ങൾ തന്നെയാണ് ഈ തിരക്കിൻ്റെയും കാരണം. ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം തുടങ്ങിയ ഭൗതികമായ ചില വിഷയങ്ങൾക്ക് വേണ്ടിയാണ് ഈ നെട്ടോട്ടമൊക്കെ. ഒന്ന് ഒരു ശമ്പളക്കാരൻ അല്ലെങ്കിൽ ഒരു മാന്യമായ കൂലി ലഭിക്കുന്ന മറ്റൊരു ജോലിയിലേർപ്പെട്ട ഒരു കടയുള്ള ഒരാൾ, അയാൾ അയാളുടെ ആ വരുമാനവും ചെലവും ഒന്ന് ക്രമീകരിച്ച് ഒന്ന് ശ്രദ്ധിച്ചാൽ ഒരുപക്ഷെ ഈ മൂന്ന് കാര്യവും ഓടാതെ കഴിയും, അത്രയേ ഉള്ളൂ ആ കാര്യം. പക്ഷേ അത് ജീവിതത്തിൻ്റെ മൊത്തം ലക്ഷ്യമാക്കി ഭൗതികവാദികൾ അവതരിപ്പിക്കുന്നു. വീടുകൾ, ആ വീടുകൾ, നിലവിലുള്ള വീട് പൊളിക്കാൻ, മോഡല് മാറ്റാൻ, അതിൽ മറ്റുള്ളവരുമായി മത്സരിക്കുമ്പോൾ എൻ്റെ വീട് ചെറുതായി പോകുമോ, നാലാൾ വന്നാൽ
ആ വീടൊന്ന് കാണണ്ടേ എന്ന് പറയുമ്പോൾ മോശമായി പോകുമോ തുടങ്ങിയ കാര്യങ്ങൾ വെച്ചുകൊണ്ട് വീടിൻ്റെ വിഷയത്തിലുള്ള ഓട്ടങ്ങൾ, പാർപ്പിടം, അതേപോലെ വസ്ത്രം. ഈ അടുത്ത് നടന്ന ഒരു ചർച്ചയിൽ 500 സാരികളുള്ള സ്ത്രീകളുണ്ട്. 500 സാരി വലിയ കുടുംബത്തിലെ സമ്പന്ന കുടുംബത്തിലല്ല, സാധാരണ ഇടത്തരമോ അതിൻ്റെ തൊട്ടുമുകളിലോ ഉള്ള ടീച്ചേഴ്സിനൊക്കെ, സ്കൂളുകളിൽ അതേപോലെ മറ്റ് ഉദ്യോഗസ്ഥർ അതേപോലെയുള്ള ആളുകൾക്ക് ഈ ആഴ്ച ഒരു കല്യാണം, തൊട്ടടുത്ത മറ്റൊരു കല്യാണത്തിനും ഈ സാരി ഉപയോഗിച്ചാൽ പിന്നെ താൻ ഒന്നിനും പറ്റാതായി, അപ്പം അന്ന് വേറെ സാരി വാങ്ങണം. കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ പെരുന്നാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ അടുത്ത് മറ്റൊരു ആഘോഷം വരുന്നു, അപ്പോൾ വീണ്ടും വാങ്ങണം. ഇങ്ങനെ നാം ഉണ്ടാക്കി തീർക്കുന്ന ഭാരങ്ങൾ, അതേപോലെ തന്നെ ധൂർത്തുകൾ, ഇത്തരം വിഷയങ്ങളാണ് പലപ്പോഴും ഈ തിരക്കുകളുടെ, അതേപോലെ തന്നെ മത്സരം, ഈ ഭൗതികമായ വിഷയങ്ങളിലുള്ള അനാവശ്യമായ മത്സരങ്ങൾ, ഇതൊക്കെയാണ് ഈ തിരക്കുകളുടെ പലപ്പോഴും മുഖ്യ കാരണമായി പൊതുവേ നമുക്ക് സമൂഹത്തിൽ കാണാൻ പറ്റുന്നത്. എന്നാൽ ഈ ആഗ്രഹങ്ങൾ എപ്പോഴെങ്കിലും അവസാനിക്കുമോ? ആഗ്രഹങ്ങൾ തിരമാലകളെപ്പോലെയാണ് എന്ന് നാം പറയാറുണ്ടല്ലോ. ഒരു തിരമാല വന്നാൽ നിമിഷം കൊണ്ട് അടുത്ത തിരമാല അവിടെ എത്തും. അപ്പോൾ ഈ തരത്തിൽ ആഗ്രഹങ്ങൾക്ക് എവിടെയും ആഗ്രഹങ്ങളെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ആശകൾ, ആഗ്രഹങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ മനുഷ്യൻ ഒന്ന് സ്വസ്ഥമാകാൻ, മനസ്സ് ഒന്ന് സമാധാനമാക്കി നിർത്താൻ എന്താണ് മാർഗം? ലോകത്തിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് റസൂലുള്ള മുസ്ലിങ്ങളുടെ മാത്രം പ്രവാചകനല്ല, കാഫത്തൻ ലിന്നാസ്, മുഴുവൻ മനുഷ്യരിലേക്കുമുള്ള, മുഴുവൻ മനുഷ്യർക്കും രക്ഷയുടെ സന്ദേശം, വിജയത്തിൻ്റെ സന്ദേശം എത്തിക്കാൻ വന്ന മഹാനാണ്. ആ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങളെക്കാളും താഴ്ന്നവരിലേക്ക് നിങ്ങൾ നോക്കുക, നമ്മളെക്കാളും സൗകര്യം കുറഞ്ഞവരിലേക്ക്, നമ്മളെക്കാളും സാമ്പത്തിക പരിസ്ഥിതി കുറഞ്ഞവരിലേക്ക്, അങ്ങനെ നമ്മളെക്കാളും താഴെയുള്ളവരിലേക്ക് നിങ്ങൾ നോക്കുക. വലാ തന്ദുറു ഇലാ മൻ ഹുവ ഫൗക്കക്കും, നിങ്ങളെക്കാൾ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. ദുനിയാവിൻ്റെ വിഷയത്തിൽ, സൗകര്യങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ നോക്കേണ്ടത് നിങ്ങളെക്കാളും താഴ്ന്നവരിലേക്കാകുന്നു എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്താണ് ഇത് പറയാനുള്ള കാരണം? ആ ഒരു നിലപാട് സ്വീകരിച്ചാൽ മാത്രമേ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ പുച്ഛിക്കുന്ന, അതിനെ ചെറുതായി കാണുന്ന ഒരവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നാണ്. ഈ റസൂലുള്ളയുടെ ഈ ഒരൊറ്റ ഹദീസ് നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മളാകുന്ന വ്യക്തിയുടെ ഒരു നിലപാടായി നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ വമ്പിച്ച മാറ്റം നമ്മുടെ നിലപാടുകളിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനെന്തു വേണം? അതിനടിസ്ഥാനപരമായി മനുഷ്യൻ അവനെക്കുറിച്ച് പഠിക്കണം. ഞാൻ എവിടുന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, എന്താണ് ഈ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന ഏറ്റവും അടിസ്ഥാനപരമായ വിഷയം മനുഷ്യൻ അറിയണം. പരിശുദ്ധ ഖുർആനിലെ 76-ാമത്തെ അധ്യായം സൂറത്തുൽ ഇൻസാൻ, സൂറത്തുൽ ദഹ്ർ എന്നും പേരുമുണ്ട്. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സുബഹ് നമസ്കാരങ്ങളിൽ, വെള്ളിയാഴ്ച സുബഹ് നമസ്കാരങ്ങളിൽ സ്ഥിരമായി പാരായണം ചെയ്ത ഒരു അധ്യായമാണിത്. ഈ അധ്യായത്തിൻ്റെ 2-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഈ അടിസ്ഥാനപരമായ ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. ഈ ഉത്തരം ലഭിക്കാത്തതുകൊണ്ട് നമ്മൾ അറിയുക, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ലഹരിയിലേക്ക് നീങ്ങുന്നത് ഈ കഴിഞ്ഞ കാലഘട്ടം വരെ പഞ്ചാബിലായിരുന്നുവെങ്കിൽ പഞ്ചാബിനെ കടത്തിവെട്ടി കേരളം അതിൽ 1-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. ലഹരിയുടെ വിഷയത്തിലും ആത്മഹത്യയുടെ വിഷയത്തിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസമുള്ള സംസ്ഥാനം 1-ാമതായി എത്തിയിരിക്കുന്നു. എന്തോ ഒരു പൊരുത്തപ്പെടായ്മ ഇതിലില്ലേ? വിദ്യാഭ്യാസത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനം ആത്മഹത്യയിൽ 1-ാം സ്ഥാനത്തെത്തുക, സാക്ഷരതയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന സംസ്ഥാനം ലഹരിയിൽ 1-ാം സ്ഥാനത്തെത്തുക, എന്താണ് അതിന് കാരണം? എന്താണ് ഈ പൊരുത്തപ്പെടായ്മക്ക് കാരണം? ഏറ്റവും അടിസ്ഥാനപരമായി മനുഷ്യൻ നേടിയിരിക്കേണ്ട അറിവ് അവന് ലഭിക്കാതെ പോയി. ആ അറിവെന്താണ്? ഞാൻ ആരാണ്? എവിടുന്നാണ് ഞാൻ വന്നത്? എങ്ങോട്ടാണ് ഞാൻ പോകുന്നത്? ഈ രാപ്പകകൾ മാറി ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
കുറെ ആളുകൾ എങ്ങനെ ജനിക്കുന്നു, വേറെ കുറെ ആളുകൾ മരിക്കുന്നു, എന്താണ് ഇതിന്റെ അർത്ഥം എന്ന ഏറ്റവും അടിസ്ഥാനപരമായ ചോദ്യത്തിന് അവന് ഉത്തരം ലഭിക്കാതായി പോയി എന്നതാണ്. ഒരു പിടി വറ്റ് ഒരു കെമിസ്ട്രി വിദ്യാർത്ഥിയുടെ കയ്യിൽ നമ്മൾ കൊടുത്താൽ അവൻ ലാബ് അനാലിസിസിന് വിധേയമാക്കി ആ ഒരു പിടി വറ്റിൽ എത്ര കാർബോഹൈഡ്രേറ്റ് അഥവാ അന്നജമുണ്ട്, എത്ര മെഗ്നീഷ്യമുണ്ട്, ഫോസ്ഫസ് ഉണ്ട്, കൃത്യമായ ലാബ് അനാലിസിസ് റിപ്പോർട്ട് നമുക്ക് നൽകിയേക്കും. അതൊരു വലിയ വിവരമാണ്, വലിയ കഴിവാണ്. ഒരു പിടി വറ്റിൽ ഇതൊക്കെ എത്ര അടങ്ങിയിരിക്കുന്നു. എന്നാൽ അതിനേക്കാൾ വലിയൊരു വിവരമുണ്ട്, ഈ ഒരു പിടി വറ്റ് വിശക്കുന്നവന് കൊടുത്താൽ പുണ്യമാണ് എന്ന വിവരം. വിശക്കുന്നവന് ഇത് കൊടുത്താൽ അവൻ അവന്റെ വിശപ്പ് മാറിയാൽ എനിക്ക് കൂലി കിട്ടും, പുണ്യമാണ് എന്ന വിവരമില്ലാതെ ലാബ് അനാലിസിസ് നടത്താനുള്ള വിവരം മാത്രമുണ്ടായതുകൊണ്ട് അവനോ അവന്റെ കുടുംബത്തിനോ സമൂഹത്തിനോ യാതൊരു പ്രയോജനവുമില്ല. ആ വിവരം എവിടെ നിന്ന് കിട്ടും? മൂന്നോ നാലോ വയസ്സ് പ്രായമായ ഒരു കുട്ടി നമ്മുടെ ഈ സദസ്സിന്റെ മുമ്പിലേക്ക് കടന്നു വരുന്നു. ആ കുട്ടിയുടെ തലയിൽ ഒരു തൊപ്പിയുണ്ട്, അവൻ വാച്ച് ധരിച്ചിട്ടുണ്ട്, സോക്സും ഷൂവും ധരിച്ചിട്ടുണ്ട്, വേറൊന്നുമില്ല. ആകെയുള്ളത് തൊപ്പിയും വാച്ചും സോക്സും ഷൂവും മാത്രം. നമ്മളിവിടെ കണ്ട ഉടൻ പറയും, ഒരു ട്രൗസറും കുപ്പായം ഇട്ടിരുന്നെങ്കിൽ, അഥവാ അടിസ്ഥാന വസ്ത്രം ധരിച്ചതിന് ശേഷം ഒരു തൊപ്പി വെച്ചാൽ, വാച്ച് കെട്ടിയാൽ, സോക്സും ഷൂവും ധരിച്ചാൽ ഹായ് കുട്ടപ്പൻ എന്ന് പറയും. ഇതേപോലെ സമൂഹത്തിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ അടിസ്ഥാനപരമായ കാരണം അടിസ്ഥാന വസ്ത്രം ധരിച്ചില്ല എന്നതാണ്. ആ അടിസ്ഥാന വസ്ത്രമാണ് ഈ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണെന്ന് കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി നിലപാട് സ്വീകരിക്കുക എന്ന അറിവ്. പരിശുദ്ധ ഖുർആനിൽ നാം പറഞ്ഞ ഇൻസാൻ, മനുഷ്യൻ എന്ന അധ്യായത്തിൽ അല്ലാഹു പറയുന്നു, സൂറത്ത് ദഹ്ർ എന്ന് മറ്റൊരു പേരുമുണ്ട്, ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ. മിശ്രമായ സംഘടിതമായ ബീജത്തിൽ നിന്ന് കാഴ്ച ശക്തിയും കേൾവി ശക്തിയും ഒക്കെ നൽകിക്കൊണ്ട് നാമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. നാം അവനെ അവളെ പരീക്ഷിക്കുവാൻ വേണ്ടി. ഈ ലോക ജീവിതത്തിന്റെ താൽപര്യം പരീക്ഷണമാകുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ അറിയിക്കുന്നു. കേരളം ലോകത്തിന് ഇസ്ലാമിക പ്രബോധന രംഗത്തൊരു മാതൃകയായ രണ്ട് സാൽവേഷനുകൾ, കോഴിക്കോടും എറണാകുളത്തും. ഈ സാൽവേഷനുകളിൽ സമൂഹത്തിന് നാം നൽകിയ സുപ്രധാനമായ ഒരു സന്ദേശം ഉണ്ടായിരുന്നു. എന്തായിരുന്നു ആ സന്ദേശം? ഒരു മനുഷ്യന്റെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, വ്യക്തിപരമായി, ശാരീരികമായി, മാനസികമായി, കുടുംബപരമായി, സാമ്പത്തികമായി, ആ പ്രയാസങ്ങൾ ഒന്നാകെ നാം എഴുതി രേഖപ്പെടുത്തി നിശ്ചിത ഭാരം നിശ്ചയിക്കുക. എന്നിട്ടൊരു തുലാസ് കൊണ്ടുവന്ന് തുലാസിന്റെ ഒരു ഭാഗത്ത് മനുഷ്യന്റെ പ്രശ്നങ്ങൾ വെക്കുക, ആ പ്രശ്നങ്ങൾക്ക് നിശ്ചയിച്ച ഭാരങ്ങൾ അവിടെ വെക്കുക, തുലാസിന്റെ മറുഭാഗത്ത് ആ വ്യക്തി കയറി നിൽക്കുക. എന്ത് സംഭവിക്കും? നമ്മുടെ പ്രശ്നങ്ങളുടെ ഭാരം കൊണ്ട് ആ പ്രശ്നങ്ങൾ വെച്ച തുലാസ് താഴോട്ട് പോകും. മറ്റേ തുലാസിന്റെ മുകളിലുണ്ടാകും നമ്മൾ ടാറ്റ പറയുന്നു, അഥവാ നമ്മുടെ ശരീരത്തിന്റെ ഭാരത്തേക്കാൾ എത്രയോ വലുതാണ് നമ്മുടെ പ്രശ്നങ്ങളുടെ ഭാരം. അതുകൊണ്ടാണ് കക്ഷി വ്യത്യാസമില്ലാതെ, മതവ്യത്യാസമില്ലാതെ ആളുകൾ പറയും, ഇതെന്തൊരു പരീക്ഷണമാണ് വടച്ചോനേന്ന്, ഇതെന്തൊരു പരീക്ഷണമാണ്. മുസ്ലിങ്ങൾ മാത്രമല്ല, ഖുർആനായത്തിന്റെ താല്പര്യമാണ് പറഞ്ഞത്, പരീക്ഷണമാണ് ജീവിതം. അപ്പോൾ നമ്മുടെ ആരുടെയും ജീവിതം പരീക്ഷണമാണോ എന്ന് നാം പരിശോധിക്കാൻ, നമുക്കറിയാം പരീക്ഷണമാണ്. പൂർണ്ണ സമാധാനവും പൂർണ്ണ സംതൃപ്തിയും അനുഭവിക്കുന്ന ഒരാളും നമ്മുടെ കൂട്ടത്തിലില്ല. എന്നാൽ പൂർണ്ണ സമാധാനവും ശാന്തിയും മനുഷ്യന്റെ താല്പര്യമാണ്. റബ്ബ് പറയുന്നത് അതിവിടെ ഉണ്ടാവുകയില്ല, ഇത് പരീക്ഷണമാണ്. ആ പരീക്ഷണമാകുന്ന ജീവിതം കഴിഞ്ഞ് ഇത് പരീക്ഷണമാണു എന്ന് മൃഗങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷികളോടോ ഇഴജന്തുക്കളോടോ പ്രാണികളോടോ അവയെ സൃഷ്ടിച്ച നാഥൻ പറഞ്ഞിട്ടില്ല ഈ ഭൂമിയിൽ നിങ്ങളുടെ ജീവിതം പരീക്ഷണമാണ് എന്ന്. അതുകൊണ്ട് തന്നെ അവർക്ക് മരണാനന്തരം ഒരു ജീവിതവും വിചാരണവും നരകവും സ്വർഗവും ഇല്ല. എന്നാൽ ആ ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യനൊരു പ്രത്യേകതയുണ്ട്, എല്ലാവർക്കും അറിയുന്ന പ്രത്യേകത. വിളഞ്ഞു നിൽക്കുന്ന വയലിലേക്ക് ഒരു നാൽക്കാലി ഇറങ്ങിയിട്ട് നെല്ല് തിന്നാൻ തുടങ്ങിയാൽ അത് കാണുന്നവർ പറയും, അത് കാണുന്ന ആളുകൾ പറയുമോ,
ഇതെന്തൊരു പോത്ത, ഈ പോത്തിന് വിവരമില്ലേ, അധ്വാനിച്ച് കഷ്ടപ്പെട്ടാണ് ഈ വിളവിറക്കിയത് എന്ന് ആരും പറയില്ല. മറിച്ച് ആളുകൾ പറയും, ഇതാരുടെ പോത്ത, ഇതാരുടെ പോത്താണ്, അവനറിയില്ലേ, അധ്വാനിച്ച് കഷ്ടപ്പെട്ടാണ് വിളവിറക്കിയത്, പോത്തിനല്ല കുറ്റം, പോത്തിന്റെ ഉടമസ്ഥനാണ്. അപ്പോൾ പോത്തും മനുഷ്യനും തമ്മിൽ എന്തോ ഒരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ് മനുഷ്യനുണ്ട്, ബുദ്ധിയുണ്ട്, ചിന്തയുണ്ട്. അതുകൊണ്ട് ഈ കഴിവ് നൽകപ്പെട്ട മനുഷ്യനും ഈ കഴിവ് നൽകപ്പെടാത്തവരും ഒരുപോലെയല്ല. ഖലഖലകും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ളത് മുഴുവനും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു. നമ്മൾ വായിച്ചില്ലേ പത്രത്തിൽ, ഒരു പ്രദേശത്ത് ഒരു പ്രത്യേക രോഗം, ഒരു മഞ്ഞ കളറോടുകൂടിയ രോഗം, ഗവേഷണം നടന്നു. അവസാനം എന്താ പറഞ്ഞത്? കണ്ടാമൃഗങ്ങളെ കൂട്ടത്തോടെ കൊന്നു, അതാ കാരണം എന്നാണ്. അപ്പൊ കണ്ടാമൃഗവും നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം, എന്താ ബന്ധം? ഈ ഇക്കോ ബാലൻസ് നിലനിർത്തുന്നതിൽ ഈ ലോകത്തുള്ള ഓരോന്നിനും പാമ്പിന് അതിൻ്റെതായ പങ്കുണ്ട്. പാമ്പുകൾ ഇല്ലാതാവാൻ പറ്റില്ല, ഉറുമ്പുകൾ ഇല്ലാതാകാൻ പറ്റില്ല. ഖലഖലകും മാ ഫിൽ അർളി ജമീഅ, എന്റെ അർത്ഥം നമ്മുടെ മുമ്പിൽ പാമ്പ് ഉണ്ടാ കൊല്ലണ്ടെന്നല്ല, മറിച്ച് ഈ ലോകത്തുള്ള മുഴുവനും നിങ്ങൾക്ക് വേണ്ടി, നമ്മളോ, നമ്മൾ ആർക്ക് വേണ്ടിയാണ്? അതാണ് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടത്. മനുഷ്യന്റെ ജീവിതം അവനെ അള്ളാഹു പരീക്ഷിക്കുവാൻ വേണ്ടി ഇവിടേക്ക് പറഞ്ഞയച്ചു. ഇല്ലാത്തതിൽ നിന്നും റബ്ബ് നമ്മളെ സൃഷ്ടിച്ചു. ആ റബ്ബിന് രണ്ടാമത് സൃഷ്ടിക്കാൻ ഒരു പ്രയാസവുമില്ല. മഴ വെച്ചുകൊണ്ട് പടച്ചോ പറഞ്ഞില്ലേ, മഴ വെച്ചുകൊണ്ട് വഹയ്നാ ബിഹി ബൽദത്തം മൈതൻ കദാലികൽ ഖുറൂജ്, മഴ കൊണ്ട് മയ്യത്തായ ഭൂമിയെ, ശവമായി കിടക്കുന്ന ഭൂമിയെ നാം ജീവിപ്പിക്കുന്നു. കദാലികൽ ഖുറൂജ്, അതേപോലെയാണ് പുറപ്പാട്. ഒന്നും മുളക്കില്ല എന്ന് വിധി എഴുതുന്ന ഭൂമിയിലേക്ക് മഴ പെയ്താൽ മറ്റൊരു സ്ഥലത്ത് ഇഹ്തസത് വറബത്, ആ മണ്ണിനൊരു ചലനമുണ്ടാകും, അത് വളർന്ന് പുറത്തേക്ക് വരുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു, ഇന്നല്ലദീ യഹ്യാഹ, തീർച്ചയായും അതിനെ ജീവിപ്പിക്കുന്നവൻ, ലമുഹിയിൽ മൗത്ത, മരണപ്പെട്ടവരെ ജീവിപ്പിക്കാൻ കഴിവുള്ളവൻ തന്നെയാകുന്നു. അപ്പോൾ മരണാനന്തര ജീവിതം ഒരു സത്യമാണ്. ഈ ജീവിതം പരീക്ഷണമെങ്കിൽ, പരീക്ഷ കഴിഞ്ഞാൽ റിസൾട്ട് വരണം. അടുത്ത SSLC പരീക്ഷയെപ്പറ്റി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു എന്ന് കരുതുക, അടുത്ത പ്രാവശ്യം വാല്യേഷനോ റിസൾട്ടോ ഇല്ല. ആരെങ്കിലും പരീക്ഷയ്ക്ക് പോവോ? ഇല്ല. ഒരു ക്ലാസ് ടെസ്റ്റ് ആണെങ്കിൽ പോലും പരീക്ഷ കഴിഞ്ഞാൽ, എക്സാമിനേഷൻ കഴിഞ്ഞാൽ റിസൾട്ട് പ്രഖ്യാപിക്കണം. എങ്കിൽ ജീവിതമാകുന്ന പരീക്ഷ കഴിഞ്ഞാൽ നിർബന്ധം. അല്ലെങ്കിലും ആലോചിച്ച് നോക്കൂ, മരണാനന്തര ജീവിതം ഇല്ലെങ്കിൽ ഈ ജീവിതം അനീതിയല്ലേ? കുറെ ആളുകൾ വികലാംഗർ, കണ്ണുകാണാത്തവർ, ചെവി കേൾക്കാത്തവർ, കാലിന് സ്വാധീനമില്ലാത്തവർ, കൈക്ക് സ്വാധീനമില്ലാത്തവർ, ബുദ്ധിശക്തി ഇല്ലാത്തവർ, ചിലർ പട്ടിണി പാവങ്ങൾ, ചിലർ ഉന്നതമായ അവസ്ഥയിൽ, ഇങ്ങനെ തന്നെ പടച്ചോനങ്ങ് അവസാനിപ്പിക്കാൻ അനീതിയല്ലേ? അതുകൊണ്ട് ഈ ലോകം നമ്മോട് പറയുന്നു, ഈ ലോക ജീവിതം പറയുന്നു, എന്ത്, ഇത് നീതിയല്ല, നീതിയുടെ ലോകം വരണം. അതാണ് മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകുന്ന നാളിന്റെ ഉടമസ്ഥനാണ് പടച്ചൻ. ഇതെന്തിന്റെ പേരിലാണ് നമ്മൾ പറയുന്നത്? അൽഹംദുലില്ലാ, അല്ലാഹുവിനാണ് സ്തുതി. എന്താ പടച്ചോന് സ്തുതി കൊടുക്കാൻ? റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷകനാണവൻ. അർറഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാനിധിയുമായവൻ. മാലിക് യൗമിദ്ദീൻ, ആ ഭാഗം അവിടെ അവസാനിക്കുന്നത്. പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണവൻ. അപ്പോൾ പരലോകം നിശ്ചയിച്ചു എന്നതിന്റെ പേരിൽ, മരണാനന്തര ജീവിതം ഏർപ്പാട് ചെയ്തു എന്നതിന്റെ പേരിൽ, ഓരോ ഫാത്തിഹയിലും നമ്മൾ പടച്ചോൻ അൽഹംദുലില്ലാ, പടച്ചോനാണ് സ്തുതി എന്ന് പറയുന്നു. അപ്പൊ അൽഹംദുലില്ലാ പറയേണ്ട വിഷയ പരലോകം അല്ലേ? അതെ, പരലോകം. ഫഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് പരിപൂർണമായ പ്രതിഫലം നൽകപ്പെടുന്നത് ഖിയാമത്ത് നാളിലാണ്. അപ്പോൾ ഇവിടെ നന്മക്ക് പൂർണ്ണമായ നന്മ നൽകാൻ, തിന്മക്ക് യോജിച്ച ശിക്ഷ നൽകാൻ നമുക്ക് സാധ്യമല്ല. പക്ഷേ അത്തരമൊരു ലോകം, അത്തരമൊരവസ്ഥ നമ്മുടെ മനസ്സിന്റെ താൽപ്പര്യമാണ്. ആ മനസ്സിനെ സൃഷ്ടിച്ച ലോകത്തിന്റെ നാഥൻ പറയുന്നു, അത്തരമൊരവസ്ഥയുണ്ട്, അതാണ് പരലോകം. നിഷേധിക്കാൻ നമുക്ക് ന്യായമില്ല. അപ്പോൾ ആ സത്യമായ പരലോകം, ഈ ജീവിതത്തെ അർത്ഥമാക്കുന്നത് പരലോക ജീവിതം ഉണ്ട് എന്ന് ഉറപ്പാകുമ്പോഴാണ്. ആ ലോക ജീവിതം ഉണ്ട് എന്നും അവിടെ വിജയിക്കലാണ് എന്റെ ലക്ഷ്യമെന്നുമുള്ള അറിവ് മനുഷ്യന് ലഭിക്കുമ്പോൾ അതാണ് അടിസ്ഥാന വസ്ത്രം. അവന് മനസ്സിലായി, എന്നെ സൃഷ്ടിച്ചത് പടച്ചോനാണ്. മാതാപിതാക്കളാണോ കുട്ടികളെ സൃഷ്ടിച്ചത്? ഒരു മാതാവോ പിതാവോ പറയുമോ, ഞാൻ ഗർഭിണിയാണ് അല്ലെങ്കിൽ എന്റെ ഭാര്യ ഗർഭിണിയാണ്, ഒരു കിഡ്നി വേണം, ഒരു ഹാർട്ട് വേണം, രണ്ട് കണ്ണ് വേണം, എവിടുന്നാ കിട്ടുക, ആരെങ്കിലും അന്വേഷിച്ച് നടക്കാറുണ്ടോ? ഇല്ലല്ലോ, ഇല്ല. പിന്നെ ആര്? പടച്ചോൻ. വിവാഹം
കുട്ടി ജനിക്കാനുള്ള കാരണം മാത്രം മാതാപിതാക്കൾക്ക് സൃഷ്ടിപ്പിന് സാധ്യമല്ല. അങ്ങനെയാണെങ്കിൽ ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹിക്കുന്ന എത്രയെത്ര ദമ്പതികൾ ആശുപത്രി പടികൾ കയറിയിറങ്ങുന്നു. എന്തേ വിവാഹിതരായിട്ടും അവർക്ക് കുട്ടിയില്ലാത്തത്? അപ്പോൾ സൃഷ്ടിക്കുന്നത് അള്ളാഹുവാണ്. അപ്പോൾ ഇല്ലാത്തതിൽ നിന്ന് 100 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മളാരും ഇവിടെ അല്ല, ആ നമ്മളെ പഠിച്ചോ സൃഷ്ടിച്ചു, അവൻ പറയാ രണ്ടാമതും സൃഷ്ടിക്കും, നിഷേധിക്കാൻ എന്ത് ന്യായം? ഈ ഒരറിവ് എന്റെ ജീവിതം ഇതോടുകൂടി അവസാനിക്കുന്നില്ല, ലക്ഷ്യം എന്റെ യഥാർത്ഥ ജീവിതത്തിൽ രക്ഷപ്പെടലാണ് എന്ന ഏറ്റവും അടിസ്ഥാനപരമായ അറിവ്, ഈ അറിവ് മനുഷ്യനുണ്ടാകുമ്പോൾ അവൻ പഠിക്കുന്ന എന്തും, അവൻ ഈ അറിവോടുകൂടി ഈ അടിസ്ഥാന വസ്ത്രം ധരിച്ച മനുഷ്യൻ ഗൾഫാകുന്ന തൊപ്പി വെച്ചാൽ, MBBS ആകുന്ന വാച്ച് കെട്ടിയാൽ, മറ്റ് സൗകര്യങ്ങളാകുന്ന സോക്സും ഷൂവും ധരിച്ചാൽ അവനുപകാരം, അവന്റെ കുടുംബത്തിനുപകാരം, സമൂഹത്തിനുപകാരം, ഈ ലോകത്തും പരലോകത്തും. ഇല്ലെങ്കിലോ? പാലം ഉദ്ഘാടനം ചെയ്തു, ഒരാഴ്ചക്കകം പാലം തകർന്നുപോയി. നല്ല എഞ്ചിനീയറാണ്, പക്ഷേ ആ എഞ്ചിനീയർ തന്റെ എല്ലാ ബുദ്ധിയും ഉപയോഗിച്ചത് സിമെന്റിലൂടെ കീശയിലേക്ക് എത്ര, മണലിലൂടെ കീശയിലേക്ക് എത്ര, കമ്പിയിലൂടെ ശീശയിലേക്ക് എത്ര, ആ ചിന്തനെടുക്ക് പാലത്തെ പറ്റി മറന്നുപോയി. പഠിക്കാഞ്ഞിട്ടല്ല, ഫസ്റ്റ് ക്ലാസ് കിട്ടിയാണ് ജയിച്ചത്, ഡിസിഷൻ കിട്ടിയാണ് ജയിച്ചത് അല്ലേ? അപ്പോൾ അറിവ് ഉപകാരപ്പെടുന്നത് യഥാർത്ഥ അറിവ് മനുഷ്യന് ലഭിക്കുമ്പോഴാണ്. ആ അടിസ്ഥാന വസ്ത്രമാണ് മതം. ആ മതമാണ് ഓരോ മനുഷ്യനെയും മനുഷ്യനാക്കി മാറ്റുന്നത്, മനുഷ്യന് മനുഷ്യത്വം നൽകുന്നത് മതമാണ്. ഏത് മതം? അവന്റെ സൃഷ്ടാവ്, അവനെ സൃഷ്ടിച്ചവൻ, അവന് നൽകിയ മതം. ഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ, എന്നിൽ നിന്നുള്ള സന്മാർഗം, പടച്ചോൻ പറയാം, എന്നിൽ നിന്നുള്ള നേർമാർഗം. ഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദൻ ഫമൻ തബിയ ഹുദായ, ആ ഹിദായത്തിന്റെ നേർമാർഗത്തെ സന്മാർഗത്തെ ആരെങ്കിലും പിൻപറ്റിയാൽ, ഫല ഹൗഫുൻ അലൈഹിം വലഹും യഹ്സനൂൻ, അവർ വ്യസനിക്കേണ്ടതില്ല, അവർ ഭയപ്പെടേണ്ടതില്ല. അപ്പോ ആരുടെ മാർഗമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? നമ്മളെപ്പോലെയുള്ള മനുഷ്യന്മാർ ചിന്തിച്ചെഴുതി ഉണ്ടാക്കിയതോ? നൂറ്റാണ്ടുകൾ അതിജീവിക്കാൻ അവർക്ക് സാധ്യമല്ല, തകർന്നടിഞ്ഞു പോകും. പിന്നെ ഇതാരുടെ സന്ദേശം? നമ്മളെ സൃഷ്ടിച്ചവന്റെ സന്ദേശം, പടച്ചോൻ അവൻ ഇറക്കിത്തന്ന സന്ദേശം. ആ സന്ദേശത്തെക്കുള്ള കുറിച്ചുള്ള അറിവ് മനുഷ്യനുണ്ടാകണം. അതാണ് ശാന്തിയുടെ സമാധാനത്തിന്റെ മാർഗം. അവിടെയാണ് ഈ സന്ദേശം മനുഷ്യന് ലഭിക്കേണ്ടത്. എവിടെ നിന്നാണ്? അവന്റെ തുടക്കത്തിൽ അവന്റെ എല്ലാ സാഹചര്യങ്ങളും ഉൾക്കൊള്ളുന്നത് കുടുംബത്തിലാണ്. കുടുംബത്തിൽ നിന്നാണ് ഒരു വ്യക്തി പുറത്തേക്ക് വരുന്നത്. മകനായി, ഭർത്താവായി, ഭാര്യയായി, ഉപ്പയായി, ഉമ്മയായി, സഹോദരനായി, സഹോദരിയായി, എല്ലാം കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. കുടുംബമില്ലെങ്കിൽ ഉപ്പയുണ്ടോ? കുടുംബമില്ലെങ്കിൽ ഉമ്മയുണ്ടോ? കുടുംബമില്ലെങ്കിൽ മകൻ എന്ന പേരിന് പ്രസക്തിയുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ളത് എന്നാണല്ലോ മലയാളത്തിൽ പറയുന്നത്. പക്ഷെ അങ്ങനെയല്ലേ ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എങ്കിൽ നാം ചിന്തിക്കേണ്ടതുണ്ട്, വിലയിരുത്തേണ്ടതുണ്ട്. അപ്പോൾ കുടുംബത്തിൽ ഈ ഒരു അടിസ്ഥാന വസ്ത്രം ധരിച്ചവർ കുടുംബത്തിലുണ്ടാകണം. എങ്കിലേ ആ കുടുംബം കൊണ്ട് അതിലെ ഓരോ അംഗങ്ങൾക്കും അതിന്റെ ഗുണങ്ങൾ ലഭിക്കുകയുള്ളൂ. അത് കുടുംബത്തിന്റെ തുടക്കം മുതൽ, വിവാഹമാണ് തുടക്കം. വമിൻ ആയാത്തിഹി അൻ ഖലഖലകും മിൻ അംഫുസികും അസ്വാജൻ ലിതസ്കുനൂ ഇലൈഹ, പടച്ചവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. വമിൻ ആയാത്തിഹി അൻ ഖലഖലകും മിൻ അംഫുസികും അസ്വാജൻ, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു എന്നത്, മനുഷ്യരിൽ നിന്ന് തന്നെ മനുഷ്യർക്ക് ഇണകളെ സൃഷ്ടിച്ചു എന്നത് അവന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. എന്തിനു വേണ്ടി? ലിതസ്കുനൂ ഇലൈഹ, നിങ്ങൾ അവരിലേക്ക് ശാന്തി അടയാൻ, സമാധാനമടയാൻ. വിവാഹത്തിന്റെ ലക്ഷ്യമാണ് അള്ളാഹു സൂറത്തു റൂമിലൂടെ പഠിപ്പിക്കുന്നത്. വിവാഹത്തിന്റെ ലക്ഷ്യം ശാന്തി. പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും ഏർപ്പെട്ടു വരുന്ന ഒരു പുരുഷന് എല്ലാം പറയാനും സമാധാനിക്കാനും ഇറക്കി വെക്കാനും ചർച്ച ചെയ്യാനും ഭാര്യയാകുന്ന ഒരു സമാധാന കേന്ദ്രം, ഭാര്യക്കുണ്ടാകുന്ന വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം പറയാൻ പങ്കുവെക്കാൻ ഭർത്താവാകുന്ന കേന്ദ്രം, ഇതാണ് റബ്ബ് നിശ്ചയിച്ചത്. നിങ്ങൾ പരസ്പരം ശാന്തി അടയുവാൻ വേണ്ടി വിവാഹത്തിന്റെ ലക്ഷ്യമാണ്. ഈ വിവാഹം എന്ന് പറയുന്ന ഒന്നാമത്തെ പോയിന്റ് മുതൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, അടിസ്ഥാന വസ്ത്രം ധരിക്കാത്ത ഒരു പെൺകുട്ടി നമ്മുടെ വീട്ടിലേക്ക് കയറി വന്നാൽ, അടിസ്ഥാന വസ്ത്രം ധരിക്കാത്ത ഒരു ആൺകുട്ടി വന്നാൽ വഷളത്തരമല്ലേ? അതെ, അത് ഭൗതികമായ അടിസ്ഥാന വസ്ത്രം ഒഴിവാക്കിയിട്ട് നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന വസ്ത്രമായ മതം, ദീൻ ഇല്ലാതെ ഒരു പെൺകുട്ടി കയറി വന്നാൽ,
നമ്മുടെ ജീവിതത്തിന്റെ അടിസ്ഥാന വസ്ത്രമാകുന്ന ദീനില്ലാതെ ഒരാൺകുട്ടി കയറി വന്നാൽ ദുരന്തത്തിന്റെ തുടക്കമായിരിക്കും. അതുകൊണ്ടാണ് പടച്ചവന്റെ സന്ദേശം നമുക്ക് എത്തിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നാം എപ്പോഴും കേൾക്കുന്ന ഹദീസാണല്ലോ, നാല് കാര്യങ്ങൾക്ക് വേണ്ടി വിവാഹം നടത്തപ്പെടാറുണ്ട്. ആ നാല് കാര്യങ്ങൾ തറവാട്, സമ്പത്ത്, സൗന്ദര്യം, സ്വഭാവം. ഫൽഫർ ബിദാതി ദീൻ, നീ സ്വഭാവത്തിന് ധർമ്മനിഷ്ഠക്ക് പ്രാധാന്യം നൽകുക. തറവാടിത്തം, ആ തറവാടിത്തം ഏതെങ്കിലും ആ തറവാട്ടിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തി ഒരു മോശപ്പെട്ട കാര്യത്തിന് പിടിക്കപ്പെട്ട ഒരു ഫോട്ടോ വന്നാൽ കഴിഞ്ഞു തറവാടിത്തം. സമ്പത്ത് വരും പോകും, എത്രയെത്ര അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുഭാഗങ്ങളിലുണ്ട്. അതേപോലെ സൗന്ദര്യം, സൗന്ദര്യം മാത്രം പരിഗണിച്ചുകൊണ്ടാണ് വിവാഹമെങ്കിൽ ഒരു തീപ്പൊള്ളലുണ്ടായാൽ, അല്ലെങ്കിൽ അല്പം പ്രായമാകുമ്പോൾ ആ പുരുഷന്റെ സൗന്ദര്യം നശിച്ചു പോയാൽ, ആ സ്ത്രീ ഒന്നോ രണ്ടോ പ്രസവം കഴിയുമ്പോൾ അവരുടെ സൗന്ദര്യം പോയാൽ അതോട് വിവാഹമോചനം നടത്തല. അപ്പോൾ സൗന്ദര്യം മാത്രം പരിഗണിച്ചാൽ സൗന്ദര്യം പോയാലോ? എന്നാൽ സൗന്ദര്യത്തെ പരിഗണിക്കേണ്ടതില്ലേ? ഇസ്ലാം പറയുന്നു പരിഗണിക്കണം. മഹാനായ റസൂലുള്ളാഹിയുടെ അടുത്ത് ഒരാൾ വന്നു, നബിയെ, ഞാൻ വിവാഹം കഴിക്കാൻ പോവുകയാണ്. പ്രവാചകൻ ചോദിച്ചു, നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയെ നീ കണ്ടോ? ഇല്ല. എന്നാൽ പോയി കാണുക എന്ന് പറഞ്ഞു. കണ്ടിട്ട് ഇഷ്ടപ്പെടണം. മറ്റൊരു സമയത്തൊരു പെൺകുട്ടി വന്നു, പ്രവാചകൻ, എന്റെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു എന്റെ പിതാവ്, എനിക്കത് ഇഷ്ടമില്ല, റസൂലുള്ള വിവാഹം ക്യാൻസൽ ചെയ്തു. അപ്പോൾ പരസ്പരം കാണണം. ആരെ കാണണം? അടിസ്ഥാന വസ്ത്രം ധരിച്ച ദീനുള്ള പെൺകുട്ടിയെ കാണണം. അപ്പോൾ സൗന്ദര്യത്തിന് മുമ്പ് അന്വേഷിക്കേണ്ടത് ദീനുണ്ടോ, നിസ്കരിക്കുമോ, തൗഹീദുണ്ടോ, പടച്ചോനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുമോ, അതറിയണം. ആ അതിൽപ്പെട്ട ഇഷ്ടമുള്ളവരെ, എല്ലാ ഇഷ്ടപ്പെട്ടവരെയും അല്ല. ആദര ഫൽഫർ ബിദാതി ദീൻ, നീ ദീനിന് മുൻഗണന നൽകുക. അതാണ് സ്ഥിര സൗന്ദര്യം. വല്യാപ്പയും വല്യമ്മയാപ്പിനും അവിടെ സൗന്ദര്യത്തിനല്ല പ്രാധാന്യം, മറിച്ച് അവിടെ മറ്റൊരു സ്നേഹമുണ്ട്, കാരുണ്യമുണ്ട്, അതിനാണ് പ്രാധാന്യം. അതുണ്ടാകണമെങ്കിൽ ദീനാകുന്ന അടിസ്ഥാന വസ്ത്രം ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഉണ്ട് എന്ന്. അപ്പോ കുടുംബത്തിന്റെ അടിത്തറ മുതൽ, അതിന്റെ തുടക്കം മുതൽ ശ്രദ്ധിക്കണം. ഈ ലക്ഷ്യം ബോധ്യമുള്ള, മരിക്കുമെന്നുറപ്പുള്ള, മരണാനന്തരം ജീവിതമുണ്ട് എന്നുറപ്പുള്ള ഒരു ബോധമുള്ള ആണും പെണ്ണും ഉണ്ടാകണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ വിവാഹം വരുമ്പോൾ ഇതിന് ആദ്യമായി നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. സമൂഹം അതിൽ നിന്നും മാറിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് കാണാൻ. പലതരത്തിലുള്ള ദുഷ്പ്രവണതകൾ സമൂഹത്തിൽ നിന്ന് വ്യാപകമാണ്. ഈ ഭദ്രതയെ തകർക്കുന്ന, ഉദാഹരണമായി വിവാഹത്തിന് മുമ്പ് പരസ്പരം കണ്ടു, ഇഷ്ടപ്പെട്ടു, പക്ഷേ വിവാഹത്തിന്റെ നിക്കാഹിന്റെ ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല എങ്കിൽ, ചില പ്രദേശങ്ങളിൽ കാണാം, കണ്ട അന്നു മുതൽ ചില സ്ഥലങ്ങളിൽ ഇഷ്ടപ്പെട്ടു എന്നതിന് മോതിരം കൊടുക്കുന്നു, വള കൊടുക്കുന്നു, മിഠായി കൊടുക്കുന്നു, മൊബൈൽ വരെ കൊടുക്കുന്നു. എന്നിട്ട് അന്ന് രാത്രി മുതൽ വ്യഭിചാരം ആരംഭിക്കുന്നു. എന്ത്? തനിക്ക് നിശ്ചയിക്കപ്പെട്ട അന്യ സ്ത്രീയുമായി, അന്യ പുരുഷനുമായി മണിക്കൂറുകളോളം സംസാരിക്കുക. ഈ രണ്ടുപേരും തമ്മിൽ വിവാഹം നടക്കുമെന്നെന്തുറപ്പ്? ഈ പെണ്ണ് കണ്ട പുരുഷൻ തൊട്ടടുത്ത ദിവസം ബൈക്ക് ആക്സിഡന്റിൽ മരിച്ചാൽ ഈ പെൺകുട്ടി അവനെ വിവാഹം ചെയ്യുമോ? അപ്പൊ ഇവൻ സംസാരിച്ചത് ഏത് അക്കൗണ്ടിലാണ്? മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആ പെൺകുട്ടിക്ക് ആ വിവാഹം തുടരാൻ കഴിയാതെ വന്നാൽ അവന് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണ്ടേ? അപ്പൊ ഇവളുമായി സംസാരിച്ചതോ? താന്റെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ട ഇണയുമായി സംസാരിക്കേണ്ട കാര്യം മറ്റൊരു അന്യ പുരുഷനുമായി സംസാരിച്ചിരിക്കുന്നു. പാടുണ്ടോ? ഇത് പാടില്ല. ഇനി സംസാരിക്കാതെ ഒരു രക്ഷയില്ല. നിക്കാഹ് കഴിച്ചാൽ കൈ കൊടുത്ത് നിക്കാഹ് കഴിച്ചോളൂ, എന്നാ പിന്നെ കൂലിയല്ലേ സംസാരത്തിന്? ഓരോ ഫോണിനും കൂലിയല്ലേ? മറ്റത് വ്യഭിചാരമാണ്. നമ്മുടെ സമൂഹത്തിൽ എത്ര പേർക്ക് ഇതറിയാം? വായ കൊണ്ടുള്ള, നാവ് കൊണ്ടുള്ള, അതേപോലെ തന്നെ ചെവി കൊണ്ടുള്ള, മനസ്സുകൊണ്ടുള്ള വ്യഭിചാരമാണെന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഹദീസ് എത്ര ആളുകൾ കൂട്ടി വായിക്കുന്നു. കുടുംബ ജീവിതത്തിലേക്ക് വരുമ്പോൾ തന്നെ പുഴുക്കുത്തുകൾ വരുന്നു എന്നതിന്റെ ഉദാഹരണമാണിത്. അതോടൊപ്പം കുടുംബമാകുന്ന ഭദ്രമായ ഒരു ഭവനം, ആ ഭവനം തുടങ്ങുമ്പോൾ തന്നെ അത് ശുദ്ധമായിരിക്കണം. ആ ശുദ്ധമായ അവസ്ഥക്ക് വിഘാതം വരുത്തുവാൻ മനുഷ്യന്റെ ആജീവനാന്ത ശത്രുവായ പിശാജ് പലതരത്തിലുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ ഒന്നാണ് വിവാഹത്തിന്റെ ലക്ഷ്യം തന്നെ തകർക്കുന്ന, വിവാഹ മൂല്യം എന്ന് പറയുന്ന, മീസാഖൻ അലീല എന്ന ശക്തമായ കരാർ എന്ന് പറഞ്ഞ
വിവാഹത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ ഘടകമാണ് മഹർ എന്ന് പറയുന്നത്. മഹർ സ്ത്രീക്ക് ആവശ്യപ്പെടാമെന്ന് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു. ആ മഹറിനെ ഒന്നുമല്ലാതാക്കി മാറ്റുക, മഹറിനെ ഒരു അജണ്ട തന്നെ അല്ലാതായി പോകുന്ന അവസ്ഥയിലേക്ക് സമൂഹം വന്നു. അതെന്താണ്? വിവാഹം കച്ചവടരംഗമാക്കി മാറ്റി. ഒരു വീട്ടിലൊരു ചർച്ച നടക്കുന്നു, അവിടെ റോഡ് സൈഡിൽ ഒരു സ്ഥലമുണ്ട്, നമുക്കത് കിട്ടിയാൽ നന്നായിരുന്നു, എന്താ ചെയ്യുക? അട്ടപ്പാതിര വരെ കുടുംബാംഗങ്ങൾ ഒന്നിച്ചാലോ, ഒരു പിടുത്തവുമില്ല. അപ്പൊ ഒരാൾ പറഞ്ഞു, ഒരു വഴിയുണ്ട്, ഞാൻ പറയട്ടെ, മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക. അപ്പൊ എല്ലാവരും കൊടുകൈ, ഈ ബുദ്ധി ഈ അല്ലേ ഇപ്പൊ ആകെ പറഞ്ഞത്, വല്ലാത്തൊരു ബുദ്ധിമാൻ തന്നെ. അപ്പോ റോഡ് സൈഡിലെ സ്ഥലം വാങ്ങാനുള്ള മാർഗം എന്താ? മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുക, ആ കല്യാണത്തിന് സ്ത്രീ തന്നെ വാങ്ങിയിട്ട് സ്ഥലം വാങ്ങുക. ഫ്രീ വിസ കിട്ടാനുള്ള മാർഗം എന്ത്? സ്കൂൾ പോസ്റ്റ് ഉണ്ട്, 600,000 മറ്റന്നാൾ കൊടുക്കണം എന്നപ്പ തന്നെ നിശ്ചയിച്ചാൽ കല്യാണം, വാങ്ങിക്കല് പൈസ, അതാ മാർഗം. അപ്പോ വിവാഹം എന്തിനായി? സ്കൂൾ പോസ്റ്റ് കിട്ടാൻ, ഫ്രീ വിസ കിട്ടാൻ, റോഡ് സൈഡ് സ്ഥലം വാങ്ങാൻ, വീട് നന്നാക്കാനൊക്കെയായി മാറി. ആലോചിച്ച് നോക്കൂ, ഈ സ്ത്രീധനം എന്ന് പറയുന്ന സംഗതി കേരളത്തിലെ മുസ്ലിം നവോത്ഥാന സംഘടനയായ മുജാഹിദ് പ്രസ്ഥാനം അതിൻ്റെ ആദ്യ കാലം മുതൽ, കഴിഞ്ഞ ദിവസത്തിൽ നിയമസഭയിൽ നടന്ന ചർച്ചയിൽ പോലും മുജാഹിദുകളല്ലാത്ത MLA അവിടെ നാവിലൂടെ തത്തിക്കളിച്ചു, ബിസ്മി പോലെയുള്ള സംഘടനകൾ ഇതിനെതിരെ ശക്തമായി പ്രവർത്തിക്കുന്നു എന്ന്. അപ്പോൾ ആ തരത്തിൽ വമ്പിച്ച മാതൃക നമ്മൾ കാണിച്ചു കൊടുത്തു സ്ത്രീധനത്തിനെതിരെ. ഇന്ന് സ്ത്രീധനത്തെ അനുകൂലിക്കുന്ന ഏതെങ്കിലും ഒരു മതസംഘടനയുണ്ടോ? നേരത്തെ സ്ത്രീധനത്തെ അനുകൂലിച്ചുകൊണ്ട് ഖുർആൻ ആയത്തുകൾ ഓതിയവരുണ്ട്, എഴുതിയ ലേഖനം ഇപ്പോഴുമുണ്ട്, പിൻവലിച്ചിട്ടില്ല. പക്ഷെ അവരൊക്കെയും അവരുടെ മാസികകളിലൂടെ വാരികളിലൂടെ ഫീച്ചറുകൾ ഇറക്കാൻ തുടങ്ങി സ്ത്രീധനത്തിനെതിരെ. അപ്പൊ തർക്കമില്ലാത്തൊരു വിഷയമായി മാറി മുസ്ലിം സമുദായത്തിൽ. പക്ഷേ സമ്പത്താണ് പ്രശ്നം. ഈ സമൂഹത്തിന്റെ ഏറ്റവും വലിയൊരു പരീക്ഷണ വസ്തുവായി മഹാനായ റസൂലുള്ള പരിചയപ്പെടുത്തിയ സമ്പത്തിന്റെ അടുത്തെത്തുമ്പോൾ പലരും തോറ്റുപോകുന്നു. അതുകൊണ്ട് വിവാഹ ദിവസം പുതിയാപ്പിളങ്ങനെ വന്നിരിക്കുകയാണ്, അവൻ ധരിച്ച ഡ്രസ്സ് അമ്മോശം കാക്കാന്റെ പൈസ ഉണ്ട്, അവനന്ന് വാങ്ങിയ പുതിയ ചെരുപ്പ് അമ്മോശം കാക്കാന്റെ പൈസ ഉണ്ട്, അവനും കൂട്ടുകാരും ഓടി വന്ന വാഹനത്തിന്റെ വാടക അമ്മോശം കാക്കാന്റെ പൈസ ഉണ്ട്, അവൻ തന്റെ വീട്ടിലേക്ക് വന്ന ആളുകളെ സൽക്കരിക്കാൻ കൊടുത്ത ലൈം ജ്യൂസ് അമ്മോശം കാക്കാന്റെ പൈസ ഉണ്ട്. പിന്നെ നീ എന്തിനാ ആണായത്? പിന്നെ നട്ടല് നട്ടല് എന്ന് പറഞ്ഞാൽ എന്താ? അപ്പോ ചോദ്യം, വിവാഹത്തിന് ചെലവില്ലേ? അപ്പോ സ്ത്രീയുടെ വീട്ടിലുള്ള ചെലവോ? ആകാശം നിറഞ്ഞ. അപ്പൊ ഈ പാവപ്പെട്ട മനുഷ്യൻ രണ്ട് വീട്ടിലെയും ചെലവ്. ഒരാട്ടിൻകുട്ടി ഒരാൾ ഇതാ നിങ്ങൾ എടുത്തോളിന്ന് പറഞ്ഞു. നമ്മൾ പറഞ്ഞു, ഈ ആട്ടിൻകുട്ടിയെ ഞാൻ സ്വീകരിക്കണമെങ്കിൽ ഇതിന് കൂടുണ്ടാക്കാനുള്ള പൈസ എവിടെ വെക്കി? ഇതിന് രോഗം വന്നാൽ മരുന്ന് വാങ്ങാനുള്ള പൈസ എവിടെ വെക്കി? അതെന്ത് ന്യായ? ഒരാട്ടിൻകുട്ടിനെ വെറുതെ തരല്ലേ? ഒരാട്ടിൻകുട്ടിയെ വെറുതെ കിട്ടുന്നു, അപ്പൊ നമ്മൾ അതിന് കൂടുണ്ടാക്കാനുള്ള പൈസയും ഭാവിയിൽ വരാൻ പോകുന്ന രോഗത്തിനുള്ള പൈസയും വാങ്ങാൻ പറ്റുമോ? ഒരു പെൺകുട്ടിക്ക് വിദ്യാഭ്യാസം കൊടുത്ത്, മരുന്ന് കൊടുത്ത്, സംരക്ഷണം കൊടുത്ത്, എല്ലാം കൊടുത്ത് ഇതാ നീ പിടിച്ചോ. ഏയ്, ഇവളെ പോറ്റാനും അക്ക എറോഫിൽ എനിക്ക് ജീവിക്കാനുള്ള അവിടെ വെക്കണം എന്ന്. മനസ്സിലായില്ലേ? ചില ആൾക്കാർ കാണാൻ റോഡ് സൈഡിലൊക്കെ അങ്ങനെ വെറുതെ വർത്താൻ വരുന്ന കുട്ടികൾ ഒറ്റ പോക്കാ, കാര്യം കല്യാണം കഴിഞ്ഞതാ, മുടക്കില്ലാതെ ഒരു വണ്ടി കിട്ടി, പെട്രോൾ അടിക്കാൻ ഇഷ്ടം പോലെ പൈസ, ഒറ്റ പോക്കാ. അപ്പൊ ഈ ആണത്ത് എവിടെ? അപ്പൊ വിവാഹത്തിന്റെ തുടക്കത്തിൽ വിവാഹത്തിന്റെ ലക്ഷ്യത്തെ തന്നെ ബാധിക്കുന്ന മഹറിനെ ഇല്ലാതാക്കി കളയുന്ന വമ്പിച്ച ദുരന്തമായി സ്ത്രീധനം വന്നു. അപ്പൊ നാം വിവാഹം കഴിക്കാത്തവർ വാങ്ങരുത്, വിവാഹം കഴിച്ചവർ തങ്ങളുടെ കുടുംബത്തിൽ തങ്ങളുടെ ബന്ധത്തിൽ തങ്ങൾക്ക് ചില അവകാശങ്ങൾ കിട്ടും അല്ലേ? കാരണവന്മാരായാൽ, വലിയപ്പാരായാൽ, ഉപ്പാരായാൽ, ആ സന്ദർഭത്തിൽ എന്റെ മകനെ ഞാൻ വിൽക്കില്ല. ബലിപെരുന്നാളിന് മൂലിക്കുട്ടന്മാരെ കച്ചവടം ചെയ്യുന്നത് പോലെ കച്ചവടം ചെയ്യാൻ സമ്മതിക്കില്ല എന്ന് ഉറപ്പിക്കാൻ സാധിക്കണം. അപ്പോൾ കുടുംബത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇത്തരം ദുരന്തങ്ങളെ ശ്രദ്ധിക്കണം. വിവാഹ ദിവസം അന്ന് വരെ മഫ്ത ധരിച്ച സഹോദരി മഫ്ത അങ്ങോട്ട് മാറ്റി പൂവ്, അന്ന് വരെ പാൻസ് നെരിയാണിക്ക് മുകളിൽ മാത്രം ഇട്ട സഹോദരൻ അന്ന് നെരിയാണിക്ക് താഴെ നന്ദി പടച്ചവന് കുറെ കാലമായി ദ്വാരിക്കുന്ന ഒരു വിവാഹം തന്നെ തന്നില്ല പഠിച്ചോ, പിടിച്ച പഠിച്ചവനെ നന്ദി, ഗുഹറുമില്ല അസറുമില്ല, പിന്നെ മൊത്തമൊക്കെ എടുത്തു മാറ്റി. ഈ നന്ദി കേട് വരാൻ പാടുണ്ടോ? ഇങ്ങനെ ആ വിഷയം പറഞ്ഞാൽ അത് മാത്രം ഒരു വിഷയമാണ്, നമുക്ക് മറ്റു വിഷയം. അപ്പോൾ ഈ വിവാഹം എന്ന് പറയുന്ന കുടുംബത്തിന്റെ തുടക്കം തന്നെ ശ്രദ്ധിക്കണം എന്നർത്ഥം. ഇനിയോ വിവാഹ ജീവിതം, അതുമാ അനുബന്ധമായ കാര്യങ്ങൾ, അവിടെയാണ് നാം ഓതി വെച്ച ആയത്ത്,
പരിശുദ്ധ ഖുർആനിലെ 25-ാമത്തെ അധ്യായം സൂറത്തുൽ ഫുർഖാനിൽ ഇബാദുർ റഹ്മാൻ, റഹ്മാന്റെ അടിമകൾ, പരമകാരുണ്യകന്റെ അടിമകളുടെ സ്വഭാവം പറഞ്ഞെടുത്ത് അവർ നടത്തുന്ന വ്യത്യസ്ത പ്രാർത്ഥനകളും അവരുടെ നിലപാടുകളും സാമ്പത്തിക രംഗത്തുള്ള നിലപാടുകൾ എല്ലാം പറഞ്ഞ കൂട്ടത്തിൽ അല്ലാഹു പറഞ്ഞു, വല്ലദീന യഖൂലൂന, അവർ പറയുകയും ചെയ്യും, റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിന വദുരിയാതിന ഖുർറത അയ്നിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. എന്താ ഒരു പറയാം, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഹബ് ലനാ മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന് നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ, വദുരിയാതിന, ഞങ്ങളുടെ മക്കളിൽ നിന്നും, ഞങ്ങളുടെ ഇണകളിൽ നിന്നും, ഞങ്ങളുടെ മക്കളിൽ നിന്നും നീ ഞങ്ങൾക്ക് ഔദാര്യമായി ഓശാരമായി നൽകണമേ, ഖുർറത അയ്നിൻ, കൺകുളിർമ, സന്തോഷം കൊണ്ട് കണ്ണുനീര് വന്നു പോകുന്ന ഒരവസ്ഥയിൽ പടച്ചവനെ, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളിൽ നിന്ന് നീ ഞങ്ങൾക്ക് ആ ഒരവസ്ഥ പ്രദാനം ചെയ്യണമേ. തീർന്നില്ല, വജഅൽന, നീ ഞങ്ങളെ ആക്കുകയും ചെയ്യണം, ലിൽ മുത്തഖീന ഇമാമ, നരകത്തെ സൂക്ഷിച്ച് ജീവിക്കുന്നവരുടെ മുമ്പിൽ ഞങ്ങളെ നീ ആക്കണമേ, സ്വർഗത്തിന് വേണ്ടി പണിയെടുക്കുന്നവരുടെ മുമ്പിൽ, അതാണ് തഖ്‌വ, ദോഷബാധയെ സൂക്ഷിക്കുക, ഏറ്റവും വലിയ ദോഷം നരകം, നരകത്തെ സൂക്ഷിച്ച് ജീവിക്കുക. ഇങ്ങനെ പറയാൻ പോകുമ്പോൾ കളവ, ഇപ്പൊ പറയണ്ടെന്ന് വെച്ചു, അതാണ് തഖ്‌വ. ഒന്ന് കണ്ണു ചുമ്മിയാൽ 10,000 കീശയിൽ വരും, കണ്ണ് തുറക്കാൻ തീരുമാനിച്ചു, 10,000-ത്തിന് കണക്ക് പറയേണ്ടിരുന്ന പേടി കൊണ്ട്, അതാണ് തഖ്‌വ. ഒരു അന്യ പുരുഷന് ഒരു അന്യ സ്ത്രീയെ ഒറ്റക്ക് കിട്ടി, ആരും അറിയില്ല, അവിടെ പറ്റില്ല, എന്റെ അടുത്ത് നിൽക്കുന്നത് തീയാണ്, ഈ മനുഷ്യനുമായി, ഈ സ്ത്രീയുമായി, പുരുഷനുമായി ഞാൻ അരുതാത്തത് ചെയ്താൽ നാളെ പരലോകത്ത് ഈ രംഗം നിങ്ങൾ പ്രവർത്തിച്ച പ്രവർത്തനം അങ്ങനെ തന്നെ ഹാജരാക്കും എന്ന വിശ്വാസം മുഖേന മാറി നിൽക്കുക, അതാണ് തഖ്‌വ. അങ്ങനെ സൂക്ഷ്മത പാലിക്കുന്നവരുടെ നേതാക്കളായി, മുമ്പിൽ ഇമാമായി ഞങ്ങളെ നീ മാറ്റേണമേ എന്ന് പ്രാർത്ഥിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരവസ്ഥ നമ്മുടെ വീട്ടിൽ, നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിത്തീരണമെങ്കിൽ നമ്മൾ ഈ പ്രാർത്ഥനയുടെ അന്തസത്ത മനസ്സിലാക്കണം, അതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കണം. ഭാര്യ, ഭർത്താവ്, ഈ രണ്ട് വ്യക്തികൾ മതമുള്ളവരാകണമെന്ന് പറഞ്ഞു. വിവാഹത്തിന് മുമ്പ് ഒരുപക്ഷെ ചില നോവലുകളിലോ സീരിയലുകളിലോ ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം കണ്ടെത്താൻ വഴിതെറ്റി എത്തി, അവിടെ കണ്ടതല്ല യഥാർത്ഥത്തിൽ വിവാഹം. ആ സീരിയലുകളിൽ അഭിനയിച്ചവരുടെ കുടുംബജീവിതം പരിശോധിച്ചു നോക്കൂ, സിനിമാ നടന്മാരുടെ ഏറ്റവും പരാജയപ്പെട്ട ജീവിതം നയിക്കുന്നവർ ഇവിടെ നടന്മാരും നടികളുമാണ്. ഉദാഹരണങ്ങൾ വേണോ? സിൽക്ക് സ്മിത മരിക്കും മുമ്പ്, ആത്മഹത്യ ചെയ്യുമ്പോൾ എഴുതി വെച്ചത് എന്താ? എന്റെ ഓട്ടോഗ്രാഫുകൾ വാങ്ങി ഒപ്പിടാൻ ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു, എന്റെ വേലക്കാരനും വളർത്തുനായുമല്ലാതെ എന്നെ സ്നേഹിക്കാൻ ആരും ഉണ്ടായില്ല. അത് എഴുതി വെച്ച ആത്മഹത്യ ചെയ്തത്. ഏറ്റവും പ്രശസ്തമായ സിനിമക്കാരുടെയിൽ പ്രശസ്തമായ ഒരു നടി, ഹോളിവുഡ് താരത്തെക്കുറിച്ച് ഞാൻ പറയേണ്ടത് നമ്മൾ വായിച്ചു കഴിഞ്ഞതാണ്, ആത്മഹത്യ ചെയ്തു. അപ്പോൾ എന്തേ, അവരൊന്നും, അവർക്ക് അച്ഛനും അമ്മയും മക്കളും ഒന്നുമില്ലേ? ഉണ്ട്, പക്ഷെ സമാധാനം കിട്ടിയില്ല. എന്തുകൊണ്ട്? എന്താണ് അവിടെ പരാജയപ്പെട്ടു പോയത്? അവിടെയാണ് നാം നമ്മളായിത്തീരുന്ന, നമ്മൾ നമുക്ക് വായുവും വെള്ളവും ജീവിതവും നൽകിയ പടച്ചവൻ ഇവിഷയത്തിൽ എന്തു പറഞ്ഞു? കുടുംബത്തിൽ, കുടുംബ ജീവിതത്തിൽ എന്തു പറഞ്ഞു? ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, മക്കളുമായി ബന്ധപ്പെട്ട്, മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട്, കുടുംബത്തിന്റെ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട്, സമൂഹവുമായി ബന്ധപ്പെട്ട്, അയൽവക്കവുമായി ബന്ധപ്പെട്ട് എങ്ങനെ പെരുമാറാൻ, എന്തു ചെയ്യാൻ പടച്ചോൻ കൽപ്പിച്ചു എന്നത് മറന്നുപോയി. അതിലേക്ക് അവർ വന്നില്ല. അതാണ് പരാജയത്തിന് കാരണം. ഭാര്യ ഭർത്തർ ബന്ധം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു ബക്കറയിൽ അല്ലാഹു പറഞ്ഞതുപോലെ ലിബാസ്, ഭാര്യ ഭർത്താവിനും ഭർത്താവ് ഭാര്യക്കും വസ്ത്രം. ഒരു വസ്ത്രം മനുഷ്യൻ ധരിച്ചില്ലെങ്കിൽ എന്തൊക്കെ ന്യൂനത ഉണ്ടാകും. അതേപോലെ വസ്ത്രം കൊണ്ട് കിട്ടുന്ന സംരക്ഷണം, അതേപോലെ തന്നെ അതുകൊണ്ട് ലഭിക്കുന്ന സൗന്ദര്യം, ഇതൊക്കെ ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവിന് കിട്ടണം, ഭർത്താവിൽ നിന്ന് ഭാര്യയ്ക്ക് കിട്ടണം. അവർ നിങ്ങൾക്കും നിങ്ങൾ അവർക്കും വസ്ത്രമാകുന്നു. ഇതിൽ അപ്പുറം എന്ത് ഒരു ഉപമയാണ് പടച്ചോന് നമുക്ക് പറഞ്ഞുതരാനുണ്ടാവുക? വസ്ത്രമാകുന്നു ഭർത്താവും ഭാര്യയും തമ്മിൽ. മാത്രമല്ല, മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബജീവിതം പരിശോധിച്ചാൽ അവിടുന്ന് ഭാര്യമാരെ അടുക്കള ജോലികളിൽ വരെ സഹായിച്ചു. മാവ് കുഴക്കാൻ റസൂലുള്ള സഹായിച്ചു അടുക്കള ജോലികളിൽ. കൊലായിൽ നിന്നിട്ട് ചുരുവെള്ളം വരട്ടെ, ഓർഡർ എവിടുക്കാ, ഓർഡർ ഒന്ന് എണീറ്റ് അവിടെ നടന്നിട്ടേ എടുത്താൽ മതി, അവിടെ കുട്ടി കരഞ്ഞോണ്ടിരിക്കുക, എടുക്ക്.
ഓർഡർ പുറപ്പെടുവിക്കലല്ല റസൂലുള്ള ചെയ്തത്, പോയി സഹായിച്ചു കൊടുക്കുകയാണ്. മഹാനായ റസൂലുള്ളയും ആയിഷ ബീവിയും ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു, ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. റസൂലുള്ള ഒരു ഉരുള എടുത്ത് ഭാര്യയുടെ വായിലേക്ക്, ഭാര്യ റസൂലുള്ളയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഏറ്റവും തിരക്കുള്ള റസൂലുള്ള ഇതിന് സമയം കണ്ടെത്തി. മഹാനായ റസൂലുള്ളയുടെ ഭാര്യമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ മാതാക്കളാണ് മഹാനായ റസൂലുള്ളയുടെ ഭാര്യമാർ. അവരോടൊപ്പം അല്ലാഹു നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമാറാകട്ടെ. ആ ഭാര്യമാർ എന്താ റസൂലിനെ പറ്റി പറഞ്ഞത്? റസൂലുള്ള വീട്ടിലെത്തിയാൽ ഞങ്ങളുടെ വിഷയങ്ങളിൽ ലയിക്കും. വീട്ടിലെത്തിയാൽ ഒപ്പരോടോ ഇവിടുന്ന് ആന്ന് പറയാ, കല്യാണ കടയിലാണ് മനസ്സ് അല്ല. വീട്ടിലെത്തിയാൽ റസൂലുള്ള ഭാര്യമാരുടെ വിഷയങ്ങൾ കേൾക്കും, അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കും. അപ്പൊ വീട്ടിലെത്തുമ്പോ എന്റെ ഒരു ഉത്തരവാദിത്വം ഇവിടെയുമുണ്ട്. വലി സൗജിക്ക, നിന്റെ ഭാര്യയോടും നിനക്ക് ഹക്കുണ്ട്. റസൂലുള്ള അത് പാലിച്ചു. അതുകൊണ്ട് ഭാര്യമാർ, റസൂലുള്ളക്ക് ഭാര്യമാരുണ്ട്, ഭാര്യയല്ല, പക്ഷേ ഭാര്യമാർ സംതൃപ്തരായിരുന്നു. എന്തേ പടച്ചോൻ പറഞ്ഞതുപോലെ റസൂലുള്ള ചെയ്തതുകൊണ്ട് എല്ലാവരും സംതൃപ്തരായിരുന്നു. എന്നാൽ മനുഷ്യരാണ് എല്ലാവരും, അതുകൊണ്ട് കുടുംബജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ, റസൂലുള്ളയുടെ ജീവിതത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, നമ്മൾ ഹദീസുകളിൽ വായിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായി. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഭാര്യമാരോ നമ്മുടെ ഭാര്യമാരോട് പെരുമാറേണ്ടതായി പഠിപ്പിച്ച കാര്യങ്ങൾ പരിശോധിച്ചാൽ റസൂലുള്ളാഹി പറയുന്നത്, നീ ഉടുക്കുകയാണെങ്കിൽ അവളെയും ഉടുപ്പിക്കണം, നീ ധരിക്കുകയാണെങ്കിൽ അവളെയും ധരിപ്പിക്കണം. അതെ, സൗജ് ഇണയാണ്, നീ ഭരിക്കേണ്ട ആൾ എന്നല്ല പറഞ്ഞത്, ഇണ സൗജ് എന്നാണ് പ്രയോഗം. അതേപോലെ ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോടുള്ള കടമകൾ, മഹാനായ റസൂലുള്ള പറഞ്ഞു, ലോകത്തിന്റെ സർത്താവായ നാഥന്റെ മുമ്പിലല്ലാതെ ആരുടെയെങ്കിലും മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ, ഭാര്യമാരോട് ഭർത്താക്കന്മാരുടെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്നാണ്. അപ്പൊ സുജൂദ്, ഭർത്താവിന് സുജൂദ് അത്രയും വലിയ ബാധ്യത. ഈ ഒരൊറ്റ ഹദീസ് മതി ഒരു ഭാര്യക്ക് ഭർത്താവിനോടുള്ള ബാധ്യത മനസ്സിലാക്കാൻ. റസൂലുള്ള പറഞ്ഞു, ഒരു ഭർത്താവും ഒരു ഭാര്യ മരിക്കുമ്പോ അവളുടെ വിഷയത്തിൽ ഭർത്താവ് സംതൃപ്തനാണെങ്കിൽ അവൾ സ്വർഗത്തിൽ. ചെറിയ കാര്യമാണോ? അതേപോലെ തന്നെ ഭർത്താവിന്റെ ഭാര്യയുടെ ജീവിതത്തിൽ വെള്ളം പോലെ, ഭക്ഷണം പോലെ മനുഷ്യന് അള്ളാഹു നൽകിയ ഒരു അനുഗ്രഹവും പരീക്ഷണവുമാണ് ലൈംഗികത. അത് ഇസ്ലാം അംഗീകരിക്കുന്നു. ഒരിക്കലും ബ്രഹ്മചര്യം, സന്യാസം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. സന്യാസം മതമായി അംഗീകരിച്ച ആളുകൾ അവരുടെ കേന്ദ്രങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ എന്താ സൂചിപ്പിക്കുന്നത്? മനുഷ്യന് പിടിച്ചെടുക്കാൻ കഴിയില്ല എന്ന്. പടച്ചവനിൽ അഭയം തേടുന്ന മതത്തിൽ മനുഷ്യനെത്താത്തത് കൊണ്ട് അഭയമാരുടെ റിപ്പോർട്ടുകൾ പത്രങ്ങളിൽ ഫസ്റ്റ് പേജിൽ വരുന്നുണ്ടെങ്കിൽ അതിന്റെ സന്ദേശം എന്താണ്? മനുഷ്യന്റെ പ്രകൃതിയാണ്. ഗർഭപാത്രം എന്തിനാണ് പടച്ചവൻ കൊടുത്തത്? ഗർഭം ചുമക്കാൻ. ഗർഭപാത്രത്തിന്റെ ദൗത്യം വേണ്ട എന്ന് നിശ്ചയിക്കുന്നത് പ്രകൃതിയല്ല. അതുകൊണ്ട് വിവാഹം, വാൻകിമുൽ ഹായാമാ മിൻകും എന്ന ആയത്തിലൂടെ വിവാഹം വ്യക്തികളുടേത് മാത്രമല്ല സമൂഹത്തിന്റെ ബാധ്യതയായി ഇസ്ലാം നിശ്ചയിച്ചിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഭാര്യക്ക്, ഒരു ഭാര്യക്ക് ഭർത്താവിനോട്, ഭർത്താവിനോട് ഭാര്യക്ക് ചെയ്യാനുള്ള ലൈംഗിക രംഗത്തെ സംതൃപ്തി, അത് ഇസ്ലാം വലിയ പ്രാധാന്യം നൽകി. മഹാനായ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ഭാര്യമാരോട് നീതി പാലിക്കണം. ഇസ്ലാം എത്ര മൈന്യൂട്ട് എന്ന് നമുക്ക് തോന്നുന്ന കാര്യം വരെ പറഞ്ഞു. പക്ഷേ ഈ വിഷയത്തിൽ റസൂലുള്ളയുടെ നിർദ്ദേശം സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പല കുടുംബങ്ങളുടെയും തകർച്ചയുടെ മുഖ്യമായ കാരണങ്ങളിൽ ഒന്ന് ലൈംഗിക സംതൃപ്തിയുടെ വിഷയമാണ്. റസൂലുള്ള പറഞ്ഞു, കാരണം പുരുഷന് പടച്ചവൻ നിശ്ചയിച്ച പ്രകൃതി അവന്റെ ആവശ്യം പെട്ടെന്ന് കഴിയുമെന്ന്. അതാണ് മനുഷ്യന്റെ ഒരു പ്രകൃതി, പുരുഷന്റെ പ്രകൃതി. എന്നാൽ സ്ത്രീയുടേത് അങ്ങനെയല്ല. അതുകൊണ്ട് റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ ദൂതനെ അയക്കണം. വിശദീകരണം കാണാൻ പറ്റും. ചുംബനം പോലെ സ്ത്രീയെ തന്റെ മാനസികാവസ്ഥയിലേക്ക് വളർത്തിക്കൊണ്ടുവരിക എന്ന ആ വശം വരെ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എത്ര പ്രായോഗികം, മനഃശാസ്ത്രവുമായി എത്ര യോജിച്ചത്. അതുകൊണ്ട് മഹാനായ റസൂലുള്ള ആ വിഷയം വരെ പറഞ്ഞു, ലൈംഗിക സംതൃപ്തി വരെ. മഹാനായ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ അടുക്കളകളിൽ ജോലിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭർത്താവ് തന്റെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾക്ക് സൂചന നൽകുന്നതെങ്കിൽ ആ പണി അവിടെ നിർത്തിയിട്ട് പോകണം. കാരണം എന്താ? ഒരുപക്ഷെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്ത് പൂർത്തിയാകാൻ 10 മിനിറ്റ് അധികം എടുക്കുക വഴി ഒരു കുട്ടിയുടെ സ്കൂൾ ബസ് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഭർത്താവ് വിളിച്ചോ, നിന്റെ കുട്ടിക്ക് ഒരു ദിവസം ലീവായിക്കൊള്ളട്ടെ, നീ ആ വിളിക്കുത്തരം നൽകണം,
ഒരു പക്ഷേ കുട്ടിക്ക് സ്കൂൾ ബസ് നഷ്ടപ്പെടുന്നതിനേക്കാൾ വലിയ ദുരന്തം അത് മുഖേന ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തന്റെ ഭാര്യയിൽ നിന്ന് കിട്ടേണ്ടത് അവിടെ നിന്ന് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ കണ്ണുകൾ തെറ്റിപ്പോകാൻ മനസ്സുകൾ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് റസൂൽ എന്ന് പറഞ്ഞത് അടുക്കള ജോലി. ആ പ്രയോഗിച്ച പ്രയോഗം അലക്കുമ്പോൾ നല്ല പറഞ്ഞത്, അടുക്കള ജോലിക്ക് ചില പ്രത്യേകത, ചിലപ്പോൾ ചീനച്ചട്ടി വേണ്ടി ഇറക്കിക്കൊണ്ടിരും അപ്പൊ അപ്പൊ വിളിച്ചാൽ ചെയ്യണമെന്നാണ് റസൂൽ പഠിപ്പിച്ചത്. തന്റെ ആഗ്രഹത്തിന് വേണ്ടി ഭർത്താവ് ആവശ്യപ്പെട്ടിട്ട് അതിന് വഴങ്ങിക്കൊടുക്കാത്ത സ്ത്രീയെ പുലർച്ചെ വരെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ ശപിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇങ്ങനെ ലൈംഗികതക്കും ഇസ്ലാമിൽ സ്ഥാനമുണ്ട്. അത് കുടുംബജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി തന്നെയാണ് ഇസ്ലാം അതിനെ അവതരിപ്പിച്ചിട്ടുള്ളത്, മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം, മഹാനായ റസൂലുള്ള പറഞ്ഞു, നിങ്ങളുടെ ഇണകളിൽ ഭാര്യമാരിൽ ചിലപ്പോൾ നിങ്ങൾ ചില ദോഷങ്ങൾ കണ്ടേക്കാം, പക്ഷേ അവരിലെ ഗുണങ്ങളെ നിങ്ങൾ കാണുക. കാരണം ഗുണം മാത്രമുള്ള ഒരു സ്ത്രീ, ഗുണം മാത്രമുള്ള ഒരു പുരുഷൻ ഈ ദുനിയാവിൽ ഉണ്ടാവില്ല. കാരണം ഇത് പരലോകത്തുള്ള സ്വർഗമല്ല, പരീക്ഷണത്തിന്റെ ലോകമാണ്. അതുകൊണ്ട് തകരാറുകൾ ഉണ്ടാകും. അതുകൊണ്ട് ആ ഒരു അവസ്ഥ മനസ്സിലാക്കാൻ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥ ഭാര്യ, യഥാർത്ഥ ഭർത്താവ്, ആ ജീവിതത്തിന്റെ യഥാർത്ഥമായ അവസ്ഥ പരലോകത്താണ്. അതുകൊണ്ട് ആ ലോകത്തൊരു നല്ല കുടുംബജീവിതം നയിക്കണമെങ്കിൽ ഈ കുടുംബജീവിതത്തിലെ അബദ്ധങ്ങൾ, തകരാറുകൾ ക്ഷമിക്കാൻ, സഹിക്കാൻ നമുക്ക് സാധിക്കണം. മാത്രമല്ല ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം പ്രാർത്ഥിക്കണം. അത് മാത്രം ചില ആൾക്കാരോട് മറന്നു പോകും. ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി ദ്വാരിക്കുമ്പോൾ സ്വന്തം ഭർത്താവിന് വേണ്ടി ദ്വാരിക്കാൻ മറന്നു പോകുന്ന നന്ദികെട്ട അവർ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ സ്ത്രീകളുണ്ട്. തന്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മറന്നു പോകുന്ന നന്ദികെട്ട അറിവിൽ അവനെ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ പുരുഷന്മാരുമുണ്ട്. പറ്റില്ല, ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കണം. പേരെടുത്തു പ്രാർത്ഥിച്ചോളൂ, അവിടെ മനസ്സിന്റെ മുമ്പിൽ കണ്ട് പ്രാർത്ഥിച്ചോളൂ. പ്രാർത്ഥന സ്നേഹം വർദ്ധിപ്പിക്കും. അതോടൊപ്പം മക്കൾ, കുടുംബം, ഭാര്യയോടൊപ്പം ഭർത്താവിനോടൊപ്പം കുട്ടികളുണ്ട് കുടുംബത്തിൽ. എന്താ പടച്ചോൻ പറഞ്ഞത്? യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഈമാനുള്ളവരെ, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെയും നിങ്ങളുടെ അഹലുകാരുടെ ശരീരങ്ങളെയും നരകത്തിൽ നിന്ന് രക്ഷിക്കണം. പടച്ചോൻ എന്തായി പറഞ്ഞത്? നോമ്പ് നിർബന്ധമാക്കിയപ്പോ പ്രയോഗിച്ചത് യാ അയ്യുഹല്ലദീന ആമനു എന്നാണ്. നമസ്കാരത്തെ കുറിച്ച് പ്രയോഗിച്ചത് യാ അയ്യുഹല്ലദീന ആമനു എന്നാണ്. അതേ പദം യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും, നിങ്ങൾ നിങ്ങളുടെ ശരീരങ്ങളെ കാത്തു രക്ഷിക്കണം. വഅഹ്ലീകും, നിങ്ങളുടെ അഹലുകാരുടെ ശരീരങ്ങളെയും, നാറാ, തീയിൽ നിന്ന്, നരകത്തിൽ നിന്ന്. അപ്പൊ നല്ല നമ്മോട് പറയണം, നമ്മുടെ മക്കളെ, നമ്മുടെ ഭർത്താവിനെ, ഭാര്യയെ, ഉമ്മയെ, ഉപ്പയെ, നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ അഹലുകാരെന്ന് പറയുമ്പോൾ ആരൊക്കെ ഉണ്ടാവും, അവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മൾ ഏറ്റെടുക്കേണ്ട പ്രവർത്തനമാണ്. പക്ഷേ നമ്മുടെ പലരുടെയും നിലപാടെന്താ? കുടുംബം ഒന്നിച്ച് ഒരു കല്യാണത്തിന് പോവുകയാണ്, ഒരു വാഹനത്തിലാണ് പോകുന്നത്. വാഹനം ചെന്ന് ഒരു പോസ്റ്റിനിടിച്ചു, ആ വാഹനം തലകീയായി മറിഞ്ഞു, കുടുംബത്തിലെ ഒരാൾ മരിച്ചു, വേറൊരാളുടെ തുടയല് പൊട്ടിയിട്ട് അനങ്ങാൻ കഴിയുന്നില്ല. ആ കൂട്ടത്തിൽ നമുക്ക് ഒന്നും പറ്റിയില്ല. നമ്മൾ ജീപ്പിന് പുറത്തങ്ങോട്ട് വന്നിട്ട് ഒന്നിനെ മോർച്ചറി കൊണ്ടുപോകണം, ഇനി ആശുപത്രി കൊണ്ടുപോകണം, ഞാൻ കല്യാണത്തിന് പോവുകയാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും? അതിന് എനിക്കൊന്നും പറ്റില്ലല്ലോ. നമ്മൾ ചോദിക്കും, ഓരൊരു മനുഷ്യനാണോ എന്ന് ചോദിക്കും അല്ലേ. എങ്കിൽ അവനൊരു മനുഷ്യനാണോ എന്ന് ആ ചോദ്യം നേരെ തിരിച്ച് ദീനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ സുബൈക്കും കൊണ്ട് എണീറ്റ് 4 മണിക്ക് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് പള്ളിയിൽ വാങ്കൊടുത്ത് ടോർച്ച് എടുത്തിട്ട് ഒറ്റ പോക്കാ പള്ളിയിലേക്ക്, മോനാട ഉറങ്ങുന്നു, മോളപ്പുറത്ത് ഉറങ്ങുന്നു, ഭാര്യ എണീറ്റില്ല, നിങ്ങളൊക്കെ അവിടെ കിടന്നോളി നരകത്തിൽ, ഞാൻ പോവുക സ്വർഗത്തിലേക്ക്. ഓരൊരു മനുഷ്യനാണോ എന്ന് ചോദിക്കട്ടെ നമ്മളോട്. നമ്മൾ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ മക്കൾ എഴുന്നേൽക്കണ്ടേ, ഭർത്താവ് എഴുന്നേൽക്കണ്ടേ, ഭാര്യ എഴുന്നേൽക്കണ്ടേ, വീട് മൊത്തം സജീവമാകണ്ടേ? അപ്പോൾ നമ്മളിൽ ചിലർ ഭാര്യമാരെ സ്നേഹിക്കുന്നില്ല, ഭർത്താക്കന്മാരെ സ്നേഹിക്കുന്നില്ല, മക്കളെ സ്നേഹിക്കുന്നില്ല, ഒരു മരിച്ചിട്ട് നരകത്തിലേക്കോ സ്വർഗത്തിലോ എങ്ങോട്ടോ പോയിക്കോട്ടെ എന്ന നിലപാട് ശരിയല്ല. അവരെ നരകത്തു നിന്ന് രക്ഷിക്കണം, അവരെ സ്വർഗത്തിലേക്ക് എത്തിക്കണം. അതിനാവശ്യമായ നിലപാടുകൾ നമ്മിൽ നിന്നുണ്ടാകണം. കുട്ടികളോടുള്ള ബാധ്യത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് മക്കൾക്ക് ഏറ്റവും വലിയ ബാധ്യത ഉമ്മയോടാക്കിയത്. റസൂലുള്ള ചോദിച്ചു, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ട കടപ്പാട് ആരോടാ? ഉമ്മയോടെന്ന് 3 പ്രാവശ്യം പറഞ്ഞു. എന്നിട്ടാണ് ഉപ്പയോടെന്ന്. കാരണം എന്താ?
ആ ഗർഭം ചുമക്കുന്നത് മുതൽ പ്രസവിക്കുന്നത് മുതൽ മുലപ്പാല് കൊടുക്കുന്നത് മുതലുള്ള ആ പ്രയാസങ്ങൾ ഖുർആൻ അങ്ങനെ തന്നെ കുർഹ എന്ന വാക്കൊക്കെ ഉപയോഗിച്ച് വിശദീകരിക്കാൻ സമയമില്ല പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് കുട്ടികളുടെ അവകാശമായ മുലപ്പാൽ പോലും തടയുന്ന അവസ്ഥയിലേക്ക് സമൂഹം എത്തി. കുട്ടികൾക്കെങ്ങാനും പ്രതികരിക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ അവകാശമായ മുലപ്പാൽ പിടിച്ചു വെക്കരുത് എന്നവർ പ്ലേക്കാർഡ് ഉയർത്തി പ്രതിഷേധിക്കുമായിരുന്നു. പക്ഷേ പ്രതിഷേധിക്കാനുള്ള മനസ്സും അതിനുള്ള പക്വതയും വളർച്ചയും അവർക്ക് എത്തിയിട്ടില്ല. കുട്ടികൾക്ക് മുലപ്പാൽ നിഷേധിക്കുക എന്താ കാരണം? ആരും പുറത്തു പറയില്ല, പെയിന്റ് പോയി പോകുന്ന കാരണം, സൗന്ദര്യം ഇല്ലാതായി പോവും, ആരോട് പറയുന്നില്ല. അതാണ് എല്ലാവരും ധരിച്ചത്. നേരെ തിരിച്ചാണ് കാര്യം. മുലപ്പാൽ ശരിയാം വിധം കൊടുത്തിട്ടില്ലെങ്കിൽ സൗന്ദര്യം കുറഞ്ഞു പോകും. നമ്മുടെ ശരീരത്തിലേക്ക് വന്ന ഒരു പുതിയ വസ്തു, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ മാംസം ഉപയോഗിച്ചു, പല്ലിനിടയിൽ എവിടെയോ ഒരു മാംസ കഷ്ണം കുടുങ്ങി, നാവ് എവിടെ ഉണ്ടാവും? അത് പോകുന്നത് വരെ നാവ് അവിടുത്തെ, നമ്മൾ ഇങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട് നോക്കും, അവസാന ഇറച്ചിക്കഷ്ണം അങ്ങോട്ട് ഒഴിവാക്കിയാൽ നാവ് നേരക്കും ഇല്ലേ. നമ്മൾക്കൊരു ചെറിയ മുറിവ് പറ്റി, ചെറിയൊരു പൊടി മണ്ണ് അതിലായി, വേദന നിൽക്കൂല, നമ്മളത് എടുത്തു മാറ്റില്ലേ, പഴുക്കും. അവസാനം കീറി മുറിച്ച് പഴുപ്പൊക്കെ ഒഴിവാക്കിയ മണ്ണ് അങ്ങോട്ട് പോയാൽ കറക്റ്റ്. ഇതുപോലെ മാതാവിൻ്റെ സ്ഥലങ്ങളിൽ കുട്ടിയെ സൃഷ്ടിച്ച പടച്ചോൻ പ്രസവിക്കുന്ന അന്ന് വരെ ഒരു തുള്ളി മുലപ്പാൽ കിട്ടൂല. പ്രസവിച്ച് കുട്ടി ഇങ്ങോട്ട് വന്നാൽ പൈപ്പ് തുറന്നതുപോലെ, കാരണം വളരെ നേർത്തതായിരിക്കും ആ സന്ദർഭത്തിലുള്ള മുലപ്പാൽ. കൊളസ്ട്രം മുതൽ മഞ്ഞ കളറുള്ള ആദ്യത്തെ മുലപ്പാൽ, കൊളസ്ട്രം ഏറ്റവും നല്ല പ്രതിരോധ ഔഷധം, അത് മുതൽ മുലപ്പാൽ വരുന്നു. ഈ മുലപ്പാൽ കുട്ടിക്ക് കൊടുക്കേണ്ടതാണ്. ഖുർആൻ പറഞ്ഞത് ആമൈന രണ്ട് കൊല്ലാണ് മുലപ്പാൽ കൊടുക്കേണ്ടതെന്നാണ്. അതുവരെ ഖുർആൻ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുലപ്പാൽ കൊടുക്കാതിരിക്കരുത്. കൊടുക്കേണ്ട കിടന്നിട്ടൊന്നുമല്ല കൊടുക്കേണ്ടത്. 45 ഡിഗ്രി ചെരിഞ്ഞെന്നൊക്കെ നമ്മൾ സാധാരണ ആരോഗ്യ മാസത്തിലൊക്കെ വായിക്കാറുണ്ട്. കൊടുക്കേണ്ട അളവിൽ, കൊടുക്കേണ്ട ആ ക്രമത്തിൽ മുലപ്പാൽ കൊടുക്കണം. 2 വർഷം വരെ കഴിയുമെങ്കിൽ കൊടുക്കണം. ആ മുലപ്പാൽ കുട്ടികൾക്ക് നിഷേധിക്കരുത്. സ്തനത്തിന് ക്യാൻസറിൽ വരുന്നതിൽ മുഖ്യമായ കാരണങ്ങളിൽ ലോകാരോഗ്യ സംഘടന എടുത്തു പറയുന്ന ഒന്ന്, മുലപ്പാൽ കൊടുക്കാത്ത സ്ത്രീകൾക്ക് ഇത് വരാൻ സാധ്യത കൂടുതലാണ് എന്നാണ്. അപ്പോൾ ശരീരത്തിന് പുറത്തു പോകേണ്ടത് പുറത്തു പോകുമ്പോൾ ഫ്രഷ് ആകും, പിടിച്ചു വെച്ചാൽ ആകെ വിഷമിക്കും. അതുകൊണ്ട് സൗന്ദര്യം കൂടലാണ് മുലപ്പാലിലൂടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്. മുലപ്പാൽ മാത്രമല്ല, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുപ്രധാനമായൊരു നിർദ്ദേശം പറഞ്ഞു. രക്ഷിതാക്കൾക്ക് തന്റെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം ഇസ്ലാമികമായ ശിക്ഷണമാകുന്നു എന്ന്. നമ്മളെ കുട്ടികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം എന്താ? ഇസ്ലാമികമായ ശിക്ഷണമാകുന്നു. അത് മാത്രമേ മനുഷ്യന്മാർ കൊടുക്കാത്തുള്ളൂ. നമ്മൾ കുട്ടികൾക്ക് ഡ്രസ്സ് വാങ്ങിക്കൊടുക്കുന്ന ആരെങ്കിലും ക്ലാസ് എടുക്കണോ? അസുഖം വന്നാൽ മരുന്ന് വാങ്ങിക്കൊടുക്കുന്ന ക്ലാസ് എടുക്കണോ? ഒന്നും വേണ്ട. നമ്മളത് കടം വാങ്ങിയിട്ടെങ്കിലും നമ്മൾ വാങ്ങിക്കൊടുക്കും. പക്ഷേ നമ്മളോട് ക്ലാസ് എടുക്കേണ്ടിയിരിക്കുന്നു കുട്ടികളെ സ്നേഹിക്കണം എന്ന്. കുട്ടികളെ സ്നേഹിക്കണം. ഈ കുട്ടി തീയിൽ വീഴാൻ പറ്റില്ല. എന്റെ മോനാണിത്. ഈ കുട്ടി തീയിൽ വീഴരുത്. അതുകൊണ്ട് മോനെ, മോളെ ചെറുപ്പത്തിൽ തന്നെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ, ഈ നമസ്കാരം പഠിപ്പിക്കാൻ, ഖുർആനോത്ത് പഠിപ്പിക്കാൻ, അങ്ങനെ നമ്മുടെ കുട്ടി തീയിലേക്ക് പോകാതിരിക്കണമെന്ന സ്നേഹത്തിന്റെ ബോധം മനസ്സിൽ വന്നാൽ ഉണ്ടാകുന്ന സ്നേഹമെന്താ? ഇസ്ലാമിക ശിക്ഷണമാണ്. ഒരു പിതാവ് PG വരെ തൻ്റെ മകളെ പഠിപ്പിച്ചു. PG ക്ലാസ് എത്തിയപ്പോൾ ആ മനുഷ്യന് പോകാൻ കഴിഞ്ഞില്ല. ആ മകളെ പഠിപ്പിച്ചത് വായ്പ വാങ്ങിയും കഷ്ടപ്പെട്ടുമാണ്. PG ക്ലാസ് കഴിഞ്ഞപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾ നിന്റെ വീട്ടിലൊന്ന് വരണം. ആ വന്നോളൂ എന്ന് പറഞ്ഞു. വീട്ടിലേക്ക് കയറുമ്പോണ്ട് ചുക്കിച്ചൊളിഞ്ഞൊരു മനുഷ്യൻ ഇങ്ങനെ കൊലായിലിരിക്കുന്നു. അത് ആരാച്ചു? അതെന്റെ വീട്ടിലെ പശുവിനെ നോക്കുന്ന ആളാന്ന് പറഞ്ഞു. പാപ്പനെ പറ്റിയാ പറഞ്ഞത്, സംഭവിച്ച കാര്യമാണ്. സ്വന്തം ഉപ്പ ഇതെന്റെ ഉപ്പയാണെന്ന് പറയാൻ അവരുടെ സ്റ്റാറ്റസ് അനുവദിക്കുന്നില്ല. ഉത്തരവാദി ഈ ഉപ്പയല്ലേ? ഒന്നാം പ്രതി LKG UKG ഒന്നാം ക്ലാസ്സിലും പഠിച്ചപ്പോ ഇംഗ്ലീഷിന് 100-ൽ 80 ട്യൂഷൻ ഏർപ്പെടുത്തി. ഇംഗ്ലീഷിന് പ്രത്യേക ട്യൂഷൻ, മാത്സിന് പ്രത്യേക ട്യൂഷൻ, ഒപ്പിടാൻ പ്രത്യേകം പോകുന്നു. ആ സന്ദർഭത്തിൽ മോളെ മാതാവാരാണ്, പിതാവാരാണ്, പടച്ചോനുണ്ട് മോളെ, ഖബറുണ്ട് മോളെ, പരലോകമുണ്ട് മോളെ എന്ന് പഠിപ്പിക്കുന്ന ദീൻ കൊടുക്കാൻ അദ്ദേഹം ശ്രമിച്ചില്ല. കിട്ടി തിരിച്ചടി. ഈ അടുത്ത് കേരളത്തിലൊരു സ്ഥലത്ത് ഒരു വീട്ടിലൊരു ഉപ്പ മരിച്ചു. ചെന്ന് നോക്കുമ്പോൾ തൊട്ടപ്പുറത്തെ ബെഡിൽ മോനിങ്ങനെ കമിഴ്ന്ന് കിടക്കുന്നു. എല്ലാവരും വിചാരിച്ചു വിഷമം കൊണ്ട്, എന്തോ ഒരു വിഷമാണ്, എപ്പോഴായിരിക്കും എഴുന്നേൽക്കുക? പക്ഷെ എഴുന്നേൽക്കുന്നില്ല. അവസാനം കൂട്ടുകാർ വന്നു, അവർക്ക് സൂക്കേട് മനസ്സിലായി. എന്തേ, മരിച്ചു കഴിഞ്ഞപ്പോൾ മയക്കുമരുന്ന് സമയത്തിന് കിട്ടിയില്ല, വിറക്കുകയാണ്. അപ്പോൾ എണീറ്റ് അങ്ങനെ വിറക്കും. അപ്പോൾ കുറച്ച് മയക്കുമരുന്ന് എടുത്തപ്പോൾ നേരെയായി. മുമ്പൊരു മയ്യത്തിലൊക്കെ പോവുകയും ചെയ്തു. ആലോചിച്ച് നോക്കൂ,
സ്വന്തം മുപ്പയുടെ മയ്യത്തിന്റെ കൂടെ പോകാൻ ഇത്തിരി മയക്കുമരുന്ന് കിട്ടിയേ പറ്റൂ. എവിടെ എത്തി സമൂഹം? കുടുംബത്തിലെ അവസ്ഥയാണിത്. ഇതിനുള്ള പരിഹാരം എന്താണ്? ആ പരിഹാരം മക്കൾക്ക് ദീനുണ്ടാവുക എന്നത് മാത്രമാണ്. നമുക്കറിയാം, വീടുകളിൽ ഇന്ന് ഈ ദീനാകുന്ന സംരക്ഷണ കവചം വലിച്ചെറിയുന്ന രൂപത്തിലേക്ക് ഇന്ന് സമൂഹം എത്തിയിരിക്കുന്നു. നിങ്ങളുടെ വീട്ടിലേക്ക്, നിങ്ങളും ഞാനും ഒരേ ആദർശക്കാരനാണ്, നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ സമ്മതമില്ലാതെ എനിക്ക് കയറി വരാൻ പറ്റൂല, ബെല്ലടിച്ച് പുറത്തവിടെ നിൽക്കണം. എന്നിട്ട് സലാം പറയുന്നതിന് പകരം നിങ്ങൾ ഇപ്പൊ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞാൽ പോകണം. അതാ ഇസ്ലാമിന്റെ നിയമം. ഒരുപക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കാം വീട്. നിങ്ങൾ സമ്മതം എനിക്ക് നിങ്ങളുടെ വീട്ടിലെ ഉള്ളിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് ശേഷം മാതാപിതാക്കൾ ഭാര്യാഭർത്താക്കന്മാർ ഉറങ്ങുമ്പോൾ ആ റൂമിലേക്ക് പ്രവേശനമില്ല. രാത്രി സന്ദർഭത്തിൽ ദമ്പതികൾ ഉറങ്ങുന്ന റൂമിലേക്ക് പ്രവേശനമില്ല. അതിന്റെ അർത്ഥം എന്താ? വീട്ടിനുള്ളിലും ചില നിയന്ത്രണങ്ങളുണ്ട്. വീട്ടിലേക്ക് കയറാൻ നിയന്ത്രണമുണ്ട്, വീട്ടിനുള്ളിലും എല്ലാ അങ്ങൾക്കും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റില്ല. ഇതൊക്കെ ധാർമ്മികത സംരക്ഷിക്കപ്പെടുന്ന അതിർ വരമ്പുകളാണ്. ഈ വരമ്പം ഇല്ലാതായാലോ? നമ്മളെ വീട്ടിൽ എല്ലാ ചുമരും അങ്ങ് ഒഴിവാക്കി. എന്തുണ്ട്? അങ്ങനെ ഉണ്ടാവും അവസ്ഥ. ആ അവസ്ഥയാണ് ടി വി കാണുന്നത്. നമ്മുടെ വീട്ടിലെ എല്ലാ അതിർ വരമ്പുകളും എടുത്തു മാറ്റിയാൽ എന്തൊക്കെ നടക്കുന്നുവോ അതൊന്നാകെ ഉമ്മയും കുട്ടികളും മക്കളൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് സീരിയൽ ഇങ്ങനെ കാണാം. അപ്പൊ അവർ കാണുന്ന പഠിക്കുന്ന ചില പാഠങ്ങളുണ്ട്. ഞങ്ങൾ ഈ കാഴ്ച കാണുമ്പോൾ ഉമ്മ ഉണ്ടല്ലോ അവിടെ, മേലൊപ്പിന് അധ്യക്ഷനായിട്ട് വാപ്പയുണ്ടല്ലോ. അപ്പൊ ഓക്ക് ഇങ്ങനെ തോന്നുകയാണ്, കോളേജിലെത്തി ഞാൻ പിന്നെ ഓനോടൊന്ന് സംസാരിക്കാം, എനിക്ക് ഒരു ബോയ് ഫ്രണ്ട് ഇല്ലെങ്കിൽ മോശമല്ലേ, ഓനുമായിട്ട് വർത്താൻ പറഞ്ഞ് പിന്നെ ബൈക്കുമ്പിൽ ഓനുമായിട്ട് പുറയിലേക്ക് വരുന്നു, പാടില്ല എന്ന് പറയാൻ ഉമ്മാക്ക് പറ്റുമോ? എന്തേ എല്ലാ ദിവസവും കാണുന്ന ഖുർആൻ ക്ലാസ് എന്താ സീരിയല്? ഇങ്ങനെ എത്ര എത്ര പെൺകുട്ടികൾ ഒളിച്ചോടി. കണ്ണൂരിൽ ഒരു ക്വാർട്ടേഴ്സിൽ തൊട്ടടുത്ത് താമസിക്കുന്ന രണ്ട് ക്വാർട്ടേഴ്സുകൾ, രണ്ട് റൂമുകളിൽ പ്രായപൂർത്തിയ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും, അവർക്ക് സംസാരിക്കുന്ന വിരോധമില്ല, പക്ഷേ നിയന്ത്രണങ്ങൾക്ക് യാതൊരു നിയന്ത്രണവും വെക്കാതിരുന്നപ്പോ അവിടുന്ന് അവർ മാറി മറ്റൊരു ജില്ലയിലെത്തിയപ്പോഴും ആ ബന്ധം തുടർന്നു. ഇന്ന് ആ അമുസ്ലിം കൂടുതൽ വിദ്യാസമ്പന്നല്ലാത്ത അമുസ്ലിമിന്റെ വീട്ടിൽ പ്രൊഫഷണൽ കോഴ്സ് പഠിച്ച കുട്ടി തട്ടമെടുത്തു മാറ്റി മുറ്റമടിച്ചു വരുന്നു. ഉത്തരവാദി ആരാണ്? ഉത്തരവാദി ആരാണ്? ഈ പിതാവല്ലേ, മാതാവല്ലേ? വിഷമിച്ചിട്ട് എന്ത് കാര്യം? അതെ, മക്കളെ മക്കളാകണമെങ്കിൽ അതിന്റെ അർത്ഥം ടി വി വലിച്ചെറിയണമെന്നാണോ? ഇന്റർനെറ്റ് ഒഴിവാക്കണമെന്നാണോ? ഫോൺ വേണ്ട എന്നാണോ? ഫോണ് വേണം, ഇന്റർനെറ്റ് വേണം, ടി വി വേണം, എല്ലാം വേണം. ഈ മൈക്ക് പച്ചത്തെറി പറയാനും ഉപയോഗിക്കാം, ഇതേ മൈക്ക് നല്ലത് പറയാനും ഉപയോഗിക്കാം. ഇന്റർനെറ്റ് ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള ഏതൊരു വിഷയത്തെ പറ്റിയും പഠിക്കാൻ ഇന്റർനെറ്റ് ഉപയോഗിക്കാം. ഒരു മൊബൈൽ ഖുർആൻ മുഴുവൻ ഡൗൺലോഡ് ചെയ്യാം. മൊബൈലിൽ നമ്മുടെ ദിക്റുകൾ മുഴുവൻ എഴുതിച്ചേർക്കാം. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കാം. അങ്ങനെ ഏത് സംവിധാനവും നമ്മുടെ ആ ടി വിയിലുള്ള നമ്മെ നശിപ്പിക്കുന്നത് ഒഴിവാക്കിയിട്ട് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നടക്കുന്ന ഉത്ബോധന പ്രസംഗങ്ങൾ, ഖുർആൻ, ഹദീസ് ആ സി ഡിയിലൂടെ നമുക്ക് കേട്ടുകൂടെ? അപ്പോൾ സംവിധാനം ഒന്നും ഒഴിവാക്കണ്ട, അത് പോസിറ്റീവാക്കി മാറ്റിയാൽ മാത്രം. അപ്പോ വീട്ടിൽ ദീനിയായ ഒരു അന്തരീക്ഷം ഉണ്ടാകണം. അതാണ് ഫിത്ന. നിങ്ങൾ അറിയണം, തീർച്ചയായും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ മക്കളും ഫിത്ന, പരീക്ഷണമാണ്. നമ്മളെ മക്കളില്ലേ, അവർ പരീക്ഷണമാണ്. നമ്മുടെ സമ്പത്ത് പരീക്ഷണമാണ്. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതാലയുടെ അടുത്താണ് വമ്പിച്ച പ്രതിഫലമുള്ളത്. അപ്പോ മക്കള് പരീക്ഷണമാണ്, സമ്പത്ത് പരീക്ഷണമാണ്. ഇന്ന് മക്കളെങ്ങനെ നോക്കുമ്പോ, ഇവനെനിക്ക് അനുകൂലവുമാകാം, ഇവനെനിക്ക് പ്രതികൂലവുമാകാം. എന്റെ പൊന്നാര മോള് എനിക്ക് അനുകൂലവുമാകാം പരലോകത്ത്, പ്രതികൂലവുമാകാം. അനുകൂലമാണോ എന്റെ മകൾ, അനുകൂലമാണോ എന്റെ മകൻ? ചിന്തിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. അതുകൊണ്ട് മാത്രല്ല, നേരെ മക്കൾക്ക് മാതാപിതാക്കളോട് ബാധ്യതയുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സഹോദരന്മാരെ, സഹോദരിമാരെ, റുക്കൂയിൽ എന്ത് പ്രാർത്ഥിക്കണമെന്ന് ഖുർആനിൽ ഇല്ല, സുജൂദിൽ എന്ത് പ്രാർത്ഥിക്കണമെന്ന് ഖുർആനിൽ ഇല്ല. അത്തഹിയാത്ത് ഖുർആനിലൂടെ അല്ല നമ്മൾ പഠിച്ചത്. അതിന്റെ അർത്ഥം അവിടുന്ന് പ്രാർത്ഥന അല്ല എന്നല്ല റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മാതാപിതാക്കൾക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിക്കണമെന്ന് ഖുർആനിലുണ്ട്. റുക്കൂയിൽ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കാത്ത, സുജൂദിൽ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കാത്ത, എയ്ത്തിദാലിൽ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കാത്ത ഖുർആൻ മാതാപിതാക്കൾക്ക് വേണ്ടി എന്ത് പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ തൗഹീദ് കഴിഞ്ഞ ഉടനെ മാതാപിതാക്കൾ, 17-ാമത്തെ അധ്യായമായ സൂറത്തു ഇസ്രായിൽ നമുക്കത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചിരിക്കുന്നു എന്താണ്?
അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. മാതാപിതാക്കൾക്ക് വേണ്ടി അവർ രണ്ടുപേർക്കും നീ കരുണ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അതേപോലെ തന്നെ സൂറത്ത് നൂഹിലെ 28-ാമത്തെ ആയത്തിൽ റബ്ബി അഫർലി വലി വാലിദയ്യ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ പൊറുത്തു തരണമേ എന്ന് പ്രാർത്ഥിക്കാൻ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അപ്പൊ മാതാപിതാക്കളുള്ള ബാധ്യത, വൃദ്ധസദനങ്ങൾ പുരോഗതിയുടെ അടയാളമല്ല. യൂറോപ്യൻ രാജ്യങ്ങളിൽ മുലപ്പാല് കൊടുക്കാതെ ആയയാക്കി, കുട്ടികൾക്ക് ചുംബനം കൊടുക്കാൻ ആയയെ നിയമിച്ച് അവർ പുറത്തുപോയി. ആ കുട്ടികൾ വലുതായി, അപ്പൊ വരി വയസ്സന്മാരായി, വരി നിറഞ്ഞു നഴ്സറി ചേർത്തി, 500 രൂപ മാസം കൊടുത്ത്. അതാണ് വൃദ്ധസദനം. തിരിച്ചടി, ചെറുപ്പത്തിൽ സ്നേഹം കൊടുക്കാതെ, മുലപ്പാല് കൊടുക്കാതെ, ചുംബനം കൊടുക്കാതെ കുട്ടികളെ ആയമാരെ ഏൽപ്പിച്ചതിന് ആ കുട്ടികൾ വലുതായപ്പോ രക്ഷിതാക്കൾക്ക് പ്രായമായി, കുണ്ടായിക്ക് നഴ്സറിയിൽ വൃദ്ധസദനത്തിൽ മാസാമാസം പിടിച്ചുപൊളി 500, നിങ്ങൾക്ക് നിങ്ങളെ നോക്കാൻ ഞങ്ങൾക്ക് സമയമല്ല. വൃദ്ധസദനം പുരോഗതിയുടെ അടയാളമല്ല. മാതാപിതാക്കൾക്ക് അസുഖമായാൽ അവർക്ക് പരിചരണം ആവശ്യമായ അവസ്ഥ വന്നാൽ റസൂലുള്ള പറഞ്ഞു, ഒരു വ്യക്തിക്ക് തന്റെ മാതാവോ പിതാവോ രണ്ടുപേരോ പരിചരണം ആവശ്യമുള്ള അവസ്ഥ ഉണ്ടായിട്ടും അവന് സ്വർഗം നേടുന്നില്ലെങ്കിൽ അവന്റെ അടുത്തു നിന്നും അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ദൂരെ പോകട്ടെ എന്നാണ്. ഇതിന്റെ അർത്ഥം എന്താ? മാതാവിന് അസുഖമായ അവസ്ഥ നമുക്ക് കിട്ടിയാൽ, പിതാവിനെ കിട്ടിയാൽ, രണ്ടുപേരെയും കിട്ടിയാൽ നമുക്ക് ലീവ് എടുക്കാൻ കാരണമായി. ആ അവിടെ കൂടിക്കോളൂ, എന്റെ പിതാവിന്റെ കൈ ഞാൻ പിടിക്കും, മരുന്ന് എന്റെ വക. അങ്ങനെ മാതാവിനെയും പിതാവിനെയും പൊന്നുപോലെ നോക്കിയിട്ട് യാത്ര അയക്കുക. നമുക്ക് ലോങ് ലീവ് എടുക്കാനുള്ള കാരണമാണത്. ഇന്നെന്താ പന്ത് തട്ട് പോലെ തട്ടില്ലേ? വാപ്പാക്കൊരു മോനെ ഉള്ളൂ, എന്നും ഞാൻ തന്നെ വരണോ? വേറെ മക്കളൊന്നുമില്ലേ? ആരുടെ ചോദിക്കുന്നത്? വാപ്പനോട് തന്നെ അല്ലേ? എന്തുകൊണ്ട് പാടില്ലാത്? മാതാപിതാക്കൾ, ആ മാതാപിതാക്കളെ നമ്മൾ എങ്ങനെ നോക്കുന്നു എന്ന് നമ്മുടെ കുട്ടികൾ കാണുന്നുണ്ട്, അവരത് പഠിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് മാതാപിതാക്കളുള്ള ബാധ്യത. അതേപോലെ നാം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ സാഹചര്യം, വീട്, വീട്ടിലെ ഇസ്ലാമിക സാഹചര്യം. കയറി വരുമ്പോൾ സലാം പറയണം. അസ്സലാമു അലൈക്കും വീട്ടുകാർക്ക്, നിങ്ങൾക്ക് പഠിച്ചവന്റെ രക്ഷ ഉണ്ടാകട്ടെ. വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് രക്ഷ ഉണ്ടാകട്ടെ. ഒരുപക്ഷേ ഇറങ്ങിപ്പോകുന്ന ഭർത്താവിന്റെ ഭാര്യയുടെ മകന്റെ മയ്യത്ത് ആംബുലൻസിലായിരിക്കാം തിരിച്ചു വരുന്നത്. എന്തെല്ലാം അപകടങ്ങളാണ് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്! ഭർത്താവ് മരിച്ചതിൽ, ഭാര്യ മരിച്ചതിൽ, മകൻ മരിച്ചതിൽ, ഉപ്പ മരിച്ചതിൽ വിഷമിക്കാം. 3 ദിവസം ഇസ്ലാം അനുവദിച്ചതാ, പ്രകൃതി മതമാണ് ഇസ്ലാം. പക്ഷേ വാപ്പ മരിച്ചതിൽ, ഉമ്മ മരിച്ചതിൽ, മകൻ മരിച്ചതിൽ വിഷമത്തോടൊപ്പം ഒരു സമാധാനം. മോന്, ഞങ്ങൾക്കൊക്കെ വേണ്ടി ദ്വാരനാണ് പോയത്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. നിങ്ങൾക്കൊക്കെ പഠിച്ചവന്റെ രക്ഷ ഉണ്ടാകട്ടെ. ഞങ്ങളെല്ലാവരും മകനോട് പറഞ്ഞു, വഅലൈക്കും സലാം വറഹ്മത്തുള്ളാ, നിനക്ക് പഠിച്ചവന്റെ രക്ഷയും സമാധാനവും ബർക്കത്തും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു. എന്തൊരു സമാധാനമായിരിക്കും അപ്പോ! അതുകൊണ്ട് സലാം. റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ബിസ്മില്ലാ എന്ന് പറയുക. അപ്പൊ പിശാജ് പറയും, നമുക്കിവിടെ ഭക്ഷണവും നമുക്കിവിടെ പാർപ്പിടൊന്നുമില്ല. അത് മറന്നാലോ പിശാജ് നമ്മളപ്പം വീട്ടിലേക്ക് വരും. അപ്പൊ അതുകൊണ്ട് പൈശാചികമായ അബദ്ധങ്ങൾ, പൈശാചികമായ അപകടങ്ങൾ നമുക്കില്ലാതിരിക്കാൻ പടച്ചവനെ ഓർക്കുന്ന വീട്, വീട്ടിലേക്ക് കയറി വരുമ്പോൾ ബിസ്മില്ലാ എന്ന് പറയുക. അതേപോലെ റസൂലുള്ള പറഞ്ഞു, നിങ്ങൾ സൂറത്തുൽ ബഖറ വിശിഷ്യ പ്രഭാത സമയത്ത് സൂറത്തുൽ ബഖറ പാരായൻ, സഹജ്ജുദിലോ അല്ലാതെയൊക്കെ സൂറത്തുൽ ബഖറ ഖുർആൻ ഓതുന്ന വീട്, എല്ലാവരും സുബ്ഹിക്ക് എഴുന്നേൽക്കുന്നു. അതേപോലെ തഹജ്ജുദ്, നമ്മളൊന്നും തഹജ്ജുസ്കരിക്കില്ല, ലോകത്ത് ആരാ തഹജ്ജുസ്കരിക്കുക? തൗഹീദിന്റെ ആളുകളല്ലേ? അതെ, നേരത്തെ എഴുന്നേൽക്കുക. ആരും കാണാനില്ല, ഭാര്യയില്ല, ഭർത്താവില്ല, നാട്ടുകാരൊന്നുമില്ല. എഴുന്നേൽക്കുക, ബാത്റൂമിൽ പോവുക, ഒതുടുക്കുക, എന്നിട്ട് തണുപ്പത്ത് ഒന്ന് നിസ്കരിക്കുക. പഠിച്ചവനെ നിന്നെ നീ കാണാൻ, നീ എന്നെ സ്വർഗത്തിലാക്കണേ എന്ന് പറയാൻ, നമ്മുടെ തീരുമാനങ്ങൾക്ക് ഉറപ്പ് കിട്ടാൻ, നമ്മുടെ മുഖങ്ങൾക്ക് ശോഭയുണ്ടാകാൻ, നമ്മൾക്ക് പടച്ചവന്റെ സഹായമുണ്ടാകാൻ കാരണമാകുന്ന ഉജ്ജ്വലമായൊരു നന്മയാണ് സുന്നത്താണ് തഹജ്ജുദ്. അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ വീട് നമസ്കാരം കൊണ്ട് ധന്യമാക്കുക. മഹാനായ റസൂലുള്ള സഹാബത്തിന്റെ വീട്ടിൽ വീട് ഉദ്ഘാടനം ചെയ്തു, സഹാബത്തിന്റെ വീട്ടിൽ പള്ളി ഉദ്ഘാടനം ചെയ്തു. പള്ളിയിലല്ല നമസ്കാരം, പിന്നെ എവിടെ പള്ളി? സുന്നത്ത് സ്കരിക്കാൻ. അപ്പൊ സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നമസ്കരിക്കൽ. ചില ആൾക്കാരുണ്ട്, യശ കഴിഞ്ഞാല് മൗലവിക്ക് എവിടെ പോകേണ്ട, എനിക്ക് സുന്നസ്കരിക്കണം. എന്തിനാ മനുഷ്യരായിട്ട് കറക്കുന്നത്? അയാള് കുറ്റിട്ട് പോയിക്കോട്ടെ, നിന്റെ സുന്നസ്കാരം വീട്ടിൽ പോയി നിസ്കരിക്കി, കൂലി കിട്ടും. നമസ്കാരം സമാധാനം ലഭിക്കാനുള്ള മാർഗമാണ്. വീട്ടിൽ സമാധാനം ഉണ്ടാകട്ടെ. സുബൈക്ക് മുമ്പുള്ള രണ്ട് വീട്ടിൽ, നമ്മൾ ദുഹറിന് വീട്ടിൽ നിന്നാ പോകുന്നത്, വീട്ടിൽ നിന്ന് സുന്നത്ത് നിസ്കരിക്കുക. സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിർവഹിക്കൽ സുന്നത്താണ്. പള്ളി നിസ്കരിച്ച ഹറാമൊന്നുമല്ല, ഒരു പുണ്യം നഷ്ടപ്പെടും എന്ന് മാത്രം. അതേപോലെ നമ്മുടെ വീടുകളിൽ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരവസ്ഥ. റസൂലുള്ള പറഞ്ഞു, എല്ലാവരും ഒന്നിച്ചിരിക്കുകയും
എന്നിട്ട് പടച്ചോന്റെ നാമം ഉച്ചരിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്താൽ ബർക്കത്തുണ്ടാകും. അപ്പൊ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക. എന്റെ പപ്പടം കാണാനല്ലോ, അപ്പൊ ജ്യേഷ്ഠൻ എടുത്തത് ആ ഈ എടുത്താലേ, പിന്നെ കുറച്ച് ഉമ്മന്റെ മീൻ കാണാനല്ല, അത് മൂത്ത മോന്റെ പ്ലേറ്റിലാണ് കാണുന്നത്. ഇതൊരു സന്തോഷമായിരിക്കും. അള്ളാഹു തോഫീക്ക് ചെയ്യുമാറാകട്ടെ. ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക, അതിൽ വല്ലാത്തവരുണ്ട്. ഇതെന്താ അവസാനം എല്ലാ ചട്ടിയും കൂടി പഠിക്കാൻ അടുക്കളയിലെ സ്ത്രീകൾ അല്ല, അവരും നമ്മോടൊപ്പം വരണം. ഒന്നിച്ചു ഭക്ഷണം കഴിക്കുക, അത് ഇസ്ലാം പഠിപ്പിക്കുന്ന സ്നേഹം വർദ്ധിക്കാനുള്ള, കൂടുമ്പോൾ ഇമ്പമുണ്ടാകാനുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് ഒന്നിച്ചു ഭക്ഷണം കഴിക്കുക എന്നത്. അതേപോലെ വീടിന് മസ്കൻ എന്നാണ് പറയുക, സമാധാനത്തിന്റെ കേന്ദ്രം മസ്കൻ എന്നാണ് വീടിനെ കുറിച്ച് പറയുന്നത്. അപ്പൊ ബിൽഡിംഗ് അല്ല, മസ്കനാണ്. അപ്പോൾ വീട്ടിലെ ഏതൊരംഗം വീട്ടിലേക്ക് വന്നാലും സമാധാനം കിട്ടണം. ഇപ്പോ എസ് എൽ സി പരീക്ഷന്റെ റിസൾട്ട് വന്നപ്പോ, പ്ലസ് ടു പരീക്ഷന്റെ റിസൾട്ട് വന്നപ്പോ കുറച്ച് കുട്ടികൾ ആത്മഹത്യ ചെയ്തു. എന്താ കാരണം? അവർ പരീക്ഷയിൽ തോറ്റപ്പോൾ മാർക്ക് കുറഞ്ഞപ്പോ അധ്യാപകരുടെ മുഖം ആകെ വളരെയിട്ട്, സ്ഥാപനത്തെ പറയിപ്പിക്കാൻ കയറി വന്നവൻ, കയറി വന്നവൾ അറിയുമ്പോ കുട്ടി ഇനി തോറ്റുപോയില്ലേ കുട്ടികൾ ചോദിച്ചു. അവിടെയും പ്രശ്നം. പിന്നെ നാട്ടുകാരൊന്നും കാണാൻ വലിയ ഇഷ്ടമല്ല. അവസാനം അത്താണി എന്താ, വീട് വീട്ടിലെത്തിയപ്പോ അല്ലെങ്കിലും ഇങ്ങനൊരു മണ്ടൂസല്ലേ, ഈ അല്ലെങ്കിലും ഇങ്ങ് ജയിക്കുമോ മനുഷ്യനെ പറയിപ്പിക്കാൻ. അവസാനത്തെ അഭയം പോയി, എന്നാ പിന്നെ തൂങ്ങിച്ചാകെന്നെ, എന്നാ പിന്നെ ബ്ലേഡ് വെക്കന്നെ, എന്നാ പിന്നെ കെൻറ്റ് ചാടന്നെ, അങ്ങനെ കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ എന്താ, കുട്ടികളെ പരീക്ഷക്ക് വേണ്ടി നന്നായി പ്രോത്സാഹിപ്പിക്കണം. വായിക്കുമോനെ വായിക്കുമോളെ ഇങ്ങനെ പറയണം. പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരേ ഭാഗത്തായിരിക്കണം. ആ സാറല്ലേ എത്രയോ ആൾക്കാർ തോറ്റിയില്ലേ, ഞാനില്ലേ ഒന്നാമത്തെ ചാൻസ് തോറ്റെന്നൊക്കെ പറയണം. അഥവാ തോൽക്കുകയാണെങ്കിൽ പാകപ്പെടട്ടെ. പരീക്ഷക്ക് പോകുന്നത് വരെ അടങ്ങാറാക്കണം. പരീക്ഷ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരേ ഭാഗത്തായിരിക്കണം. മനസ്സിലായില്ലേ? അങ്ങനെ കുട്ടികൾക്ക് അഭയം. ചില ആൾക്കാർ രാത്രി വൈകിയാലും വീട്ടിൽ പോല. അങ്ങാടിയിൽ മത്സ്യത്തിന്റെ അവശിഷ്ടം തിന്നാൻ പൂച്ച വന്നത് തിന്ന് പൂച്ച പോയി, എന്നിട്ട് ഓനാണങ്ങുന്നില്ല. ലാസ്റ്റ് ബസ് പോയി, അതും പോയി. പത്രത്തിന്റെ ജീപ്പ് നിന്നിട്ട് ഓനാണെങ്കിൽ എന്താ കാര്യം? വീട്ടിലൊരുത്തിണ്ട്, മുഖമൊക്കെ ഇങ്ങനെ കനപ്പിച്ച് വെച്ചിട്ട് ഒരു മുഷിഞ്ഞ മാക്സിം, മുഖത്ത് കുറച്ച് കരിയേറ്റൊരു സാധനം, അതങ്ങോട്ട് ഉറങ്ങട്ടെ എനിക്ക് കാത്തുക. അല്ല, റസൂൽ പഠിപ്പിച്ച അങ്ങനെയല്ല. വീട്ടിൽ കാത്തു നിൽക്കുന്ന ഭാര്യ, ഭർത്താവിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഭാര്യ, ഈ ഒരവസ്ഥ, ഈ ഒരവസ്ഥയാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇരുമ്പും കാന്തവും പോലെ വീട്ടിലുള്ള അംഗങ്ങൾക്ക് ഇത്തിരി ഫ്രീ കിട്ടിയാൽ എനിക്ക് വീട്ടിലെത്തണം എന്നൊരവസ്ഥ ഉണ്ടാകാൻ പറ്റിയ പാകത്തിലേക്ക് നമ്മുടെ വീടുകളെ നമ്മൾ എത്തിക്കണം. അതിനെന്ത് വേണം? ഇസ്ലാമികമായ മര്യാദകൾ ശ്രദ്ധിക്കണം. അതേപോലെ കൂട്ടുകാർ, നമ്മുടെ മക്കളുടെ കൂട്ടുകാർ. റസൂലുള്ള പറഞ്ഞില്ലേ, കസ്തൂരിയുമായി ബന്ധപ്പെട്ട ഒരാളെടുത്ത് പോയാൽ ഇത്തിരി ഗന്ധം കിട്ടും, അല്ല ഒരു അനുഭവം കിട്ടും. എന്നാലും ലോഹപ്പണിക്കാരൻ്റെ അടുത്ത് പോയാലോ എന്തെങ്കിലും സംഭവിക്കും. അല്ലെ, എവിടെയെങ്കിലും കുറച്ച് പൊരിയായിട്ട് അവിടെ വസ്ത്രം പോകും, അല്ലെ കുറച്ച് കരിയാവും, എന്തെങ്കിലും പറ്റും. ഇതേപോലെ ചീത്ത കൂട്ടുകെട്ടിൻ്റെ അടുത്ത് പോയാൽ എന്തെങ്കിലും ഒരു ദോഷം കിട്ടും. അതുണ്ടാകരുത്. അതുണ്ടാകാതിരിക്കാൻ വീട് മസ്കനാകണം, സമാധാനത്തിന്റെ കേന്ദ്രമായി മാറണം, നന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകണം. അങ്ങനെ ഒരു സന്തോഷകരമായ അവസ്ഥയിൽ കുടുംബ സമേതം സ്വർഗത്തിലെത്തുവാനുള്ള ആഗ്രഹം നമ്മളിൽ ഉണ്ടാവുക. ലുഖ്മാൻ അലൈഹിസ്സലാം തന്റെ മകന് കൊടുത്ത ഉപദേശങ്ങൾ നമ്മൾ സൂറത്തു ലുഖ്മാനിലൂടെ വായിക്കുക. നമുക്ക് സമയം പരിമിതമാണ്. യാ ബുനയ്യല തുശ്രിക് ബില്ലാ എന്നാ തുടങ്ങുന്നത്, പൊന്നുമകനെ നീ അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. കാരണം പടച്ചവന് മാത്രം കൊടുക്കേണ്ട പ്രാർത്ഥന, നേർച്ച, വഴിപാട് പടച്ചവനല്ലാത്തവർക്ക് കൊടുത്താൽ നരകം ഉറപ്പ്. അതുകൊണ്ടാണ് പൊന്നുമകനെ എന്ന് പറഞ്ഞ് ആദ്യം പഠിപ്പിക്കുന്ന വിഷയം, നീ ശിർക്ക് ചെയ്യരുത്, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അതുകൊണ്ട് പടച്ചവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന, കബർ സിയാറത്ത് ചെയ്യുന്ന, നിലവിളക്ക് വെച്ച, കബറിന്റെ അടുത്ത് പോയി കബറാളികളോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യമാരും ഭർത്താക്കന്മാരും വരരുത്. അങ്ങനെ വന്നാൽ സ്വർഗം ഹറാമായി പോകും. ആ അഖീദ നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബാംഗങ്ങളെ നാം പഠിപ്പിക്കണം. അതേപോലെ വിജ്ഞാന സദസ്സുകളിലേക്ക് നമ്മൾ പോകണം. QHLS, ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ, നമ്മൾ അതിൽ മെമ്പർമാരാകണം കുടുംബസമേതം. ISM വിജ്ഞാനവേദി, അതേപോലെ തന്നെ പഠന സംരംഭങ്ങൾ ധാരാളമുണ്ട്. MSM ഇക്രാ പാഠശാല പോലെയുള്ള നല്ല സംരംഭങ്ങളിലേക്ക്, പ്രോഫ് കോൺകോളുള്ള സംവിധാനങ്ങൾ വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മക്കളെ അയച്ചും അതുമായി സഹകരിച്ചും ദീനിയായ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ടേയിരിക്കുക. ദുനിയാവിന്റെ കാര്യത്തിൽ നമ്മൾ ജയിച്ച് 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 ഉന്നത സ്ഥാനത്തെത്തി. ദീന്റെ കാര്യത്തിലോ ചില ആൾക്കാർ ഫാത്തിഹ ഓതിയ ഉടൻ വരും കുലുവല്ലാഹു ആയത്, വേറെ ചില ആൾക്കാർക്ക് ഇദാജാ നസ്റുല്ലാഹി, വേറെ ചില ആൾക്കാർ അഴയത്തല്ലത് യുക്തി വിദ്വക്ക്, നല്ല സൂറത്താണ്. പക്ഷെ ഇതല്ലാതെ വേറെ സൂറത്തൊന്നും കൂടാനില്ലേ? ഉണ്ട്, നമുക്ക് പതേ അറിയൂ. അപ്പൊ ദീന്റെ കാര്യത്തിൽ LKG കുത്തിരിക്കുക, ഒന്ന് UKG ജയിക്കണ്ടേ? ഒരു മാസം കഴിയുമ്പോൾ ഞാൻ ഇത്ര ഖുർആൻ പഠിച്ചു,
കഴിഞ്ഞ റമദാൻ അടുത്ത റമദാൻ വരുമ്പോൾ ഞാൻ തഹജ്ജുദ് തുടങ്ങി. ഇങ്ങനെ ദീനിന്റെ കാര്യത്തിൽ ജയിച്ച് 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 മുന്നോട്ട് പോകുന്നതിനിടെ ഈ ലോകത്തോട് ഇവിടെ പറയാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് നമ്മളൊക്കെയും ദീനീ വിദ്യാർത്ഥികളായി മാറുക, ദീനിന് പ്രാധാന്യം നൽകുന്ന അവസ്ഥയുണ്ടാവുക, അവിടെയാണ് വിജയം. അള്ളാഹു സുബ്ഹാനഹു വതാല നമുക്കതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. സംതൃപ്തകരമായൊരു കുടുംബജീവിതം നയിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയ്യാതിനാ ഖുർറത അയ്നിൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമ